അഹങ്കാരാൻ നശോഷ്യസി വിനങ്ങേഷിസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതമനുസരിക്കാതെ പോയാലാട്ടെ നാശമാണ് ഫലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വഭാവേന കൗന്ദേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കര്യഷി. ഹരേ കൃഷ്ണ. 59. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. യദ്ഹങ്കാരമാശ്രിത്യ നയോസ്യ ഇതി മന്യസേ മിദശ്യ വ്യവസായസ്തേ പ്രകൃതിസ്ത്വം നിയോഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വഭാവേന കൗന്ദേയ നിബദ്ധ സ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യ വശോപി തത്. ഹരേ കൃഷ്ണ. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വേണ്ടി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യും. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി തേ ജ്ഞാനമഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃച്ഛൈത്യദേശേന യഥേച്ഛസി തഥാ കുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഗുഹ്യതമം ഭൂയഃ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാം ഭവ മദ്ഭക്തോ മധ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവപാപോപ്യോ മോക്ഷയിച്ഛാമി മാ ശുചഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം തേ നാദപസ്കായ ന ഭക്തായ കഥാചന ന ചാശുശ്രൂഷേവ വാച്യം ന ച മായോ അപി സൂയതി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യം യ ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷു വിദാസ്യതി ഭക്തിം മയീം പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നജ തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ നജ മേ തസ്മാ അന്യപ്രിയതരോ ഭുവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള ഒരു വൃത്തനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദ്വേഷ്യതേ ച ഇയം മമം അദ്വേഷ്യത ച ഇയം ഇമം ധർമ്മ്യം സംവാദമാവയോഃ ജ്ഞാനയജ്ഞേന തേനഃ മിഷ്ടസ്യാമിതി മേ മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിക്കുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധവാനനസൂയശ്ച ശൃണുയാദപി യോ നരഃ സോപി മുക്തഃ ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിദേതശ്രുതം പാർത്ഥ ത്വയേകാഗ്രേണ ചേതസാ കച്ചിദജ്ഞാന സമ്മോഹഃ പ്രണഷ്ടസ്തേ ധനഞ്ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോ ഉവാച നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വത്പ്രസാദാൻ മയാച്യുത സ്ഥിതോ അസ്മി ഗത സന്ദേഹഃ കരിഷ്യേ വചനം തവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത്യഹം സഞ്ജയോ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമശ്രൗഷ്മം അദ്ഭുതം രോമഹർഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യാസപ്രസാദശ്രുതവാനേതത് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാത് കഥയതത് സ്വയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജൻ സസ്മൃത സംവാദം ഇമമദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു. രാജാവേ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തച്ച സസ്മൃത്യ രൂപമത്യദ്ഭുതം ഹരേഃ
विस्मयो मे महान् राजन् हृष्यामि च पुनः पुनः. हरे कृष्ण. ഹരേ കൃഷ്ണ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ബുദ്ധിർ ധ്രുവാനിധിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ബുദ്ധിർ ധ്രുവാനിധിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ബുദ്ധിർ ധ്രുവാനിധിർമമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷ സന്യാസ യോഗോ നാമ അഷ്ടദശോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഓം ഹരി ഓം തത്സത് ഇതി. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ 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 ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് വലിയ ചർച്ചയല്ലേ, ഒരു ചെറിയ കീർത്തനം ആരെങ്കിലും. ഓക്കെ, ഞാനൊരു സ്തോത്രം ചൊല്ലട്ടെ മാതാജി. ഇന്നൊരു വിഷ്ണു സ്തോത്രം. ഓക്കെ മാതാജി. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം സർവവിഘ്നോപശാന്തയേ ശാന്താകാരം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഔഷധേ ചിന്തയേ വിഷ്ണും ഭോജനേ ച ജനാർദ്ദനം ശയനേ പത്മനാഭം ച വിവാഹേ ച പ്രജാപതിം യുദ്ധേ ചക്രധരം ദേവം പ്രവാസേ ച ത്രിവിക്രമം നാരായണം തനുത്യാഗേ ശ്രീധരം പ്രിയസംഗമേ ദുസ്വപ്നേ സ്മര ഗോവിന്ദം സങ്കടേ മധുസൂദനം കാനനേ നരസിംഹം ച പാവകേ ജലാശായിനം ജലമധ്യേ വരാഹച്ച പർവതേ രഘുനന്ദനം ഗമനേ വാമനച്ചൈവ സർവകാര്യേഷു മാധവം. ഷോഡശൈതാനി നാമാനി പ്രതരുദ്ധായ യഃ പഠേൽ
സർവപാപ വിനിർമുക്തോ വിഷ്ണുലോകമഹീയതേ. സർവപാപ വിനിർമുക്തോ വിഷ്ണുർലോകമഹീയതേ. സർവപാപ വിനിർമുക്തോ വിഷ്ണുലോകമഹീയതേ. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna. Hare Krishna. Right. ഹരേ കൃഷ്ണ മാതാജി. നന്നായി മാതാജി. ടൈമില്ലാത്ത പോയി. ഹരേ Hare കൃഷ്ണ. Krishna. പാപങ്ങളൊക്കെ തീർന്ന് വിഷ്ണുലോകത്തെത്തും എന്നാണ് ലാസ്റ്റ് എൻഡ് ചെയ്തിരിക്കുന്നത്. Hare Krishna. അതെ, അതുകൊണ്ടാണ് മാതാജി ഇന്ന് അത് ചൊല്ലിയത്. ഹരേ കൃഷ്ണ. Hare പിന്നെ Krishna. നമ്മള് ലാസ്റ്റ് ലെസൺ കൺക്ലൂഷൻ ആണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. Hare Krishna. ഓം അജ്ഞാനതിമിരാന്തസ്യ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി സുവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മുഖം കരോതി വാചാലം ഭംഗം ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമഃ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna, Mataji. Hare Krishna. Hare Krishna Thank you, Mataji. reciters. Thank you, reciters, translators. സീതാരാമണി മാതാജി എല്ലാ ദിവസവും വന്ന് വായിച്ചു. വളരെ വളരെ താങ്ക്സ്. ഹരേ കൃഷ്ണ. Hare Krishna, Mataji. Krishna Mataji, Hare Krishna. Hare Krishna, ഹരേ Mataji. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ നമ്മളിന്ന് മാതാജി. ലാസ്റ്റ് ഡേ. ഹരേ കൃഷ്ണ. കൺക്ലൂഷൻ ആണ് 18ാമത്തെ അധ്യായം. നമ്മളുടെ യാത്ര ഇന്നത്തെ യാത്ര എന്ന് പറയുന്നതിലും നല്ലത് ആരാധന എന്ന് പറയുന്നതായിരിക്കും. നമ്മളുടെ ആരാധന ഇന്ന് കംപ്ലീറ്റ് ആവുകയാണ്. നമുക്ക് ആദ്യം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ശ്രീല പ്രഭുപാദരുടെയും നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഏതെല്ലാം തരത്തിലുള്ള യജ്ഞമുണ്ട്? സാത്വികവും രാജസവും താമസവുമായിട്ടുള്ള യജ്ഞം, ആഹാരം, തപസ്, ദാനം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ഭഗവാൻ ഇന്നലെ അതൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. ഇന്ന് അതിന്റെ കുറച്ച് പോർഷൻസ് നമ്മൾ ഇന്ന് കുറച്ചും കൂടി അത് ഭഗവാൻ പറഞ്ഞ് തീരാത്തത് 18th ലെസണിൽ കുറച്ചുണ്ട്. അതിനുശേഷം ഭഗവാന്റെ ഒപ്പുലൻസസ് ഒന്നും കൂടി പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുകയാണ് ഭഗവാൻ. എന്നിട്ട് ഗോലോകത്തേക്ക് തിരിച്ചു വരാനായിട്ട് നമ്മളെ ക്യാൻവാസ് ചെയ്താണ് ഭഗവാൻ ഇത് എൻഡ് ചെയ്യുന്നത്. അതിനുശേഷമാണ് അർജുനൻ അമ്പും വില്ലും എടുക്കുന്നത്. കരിഷ്യേ വചനം തവ എന്ന് പറഞ്ഞിട്ട് അർജുനൻ ഇന്ന് ഭൂവാൻഡാരോ കയ്യിലെടുക്കുന്നു. ഗാന്ധീവം ആദ്യത്തെ ദിവസം താഴെ വെച്ചിരുന്ന ഗാന്ധീവം ഇന്നാണ് എടുക്കുന്നത്. പൂർവാധികം ശക്തിയോടുകൂടി, പൂർവാധികം ബുദ്ധിയോടുകൂടി, മനസ്സിന്റെ കൺട്രോളോടുകൂടി എല്ലാം ഇന്ന് അർജുനൻ എഴുന്നേൽക്കുകയാണ്. ഇന്നത് നമുക്ക് നോക്കാം. സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്, സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞാൽ കാഷായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഹിമാലയത്തിലോ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുന്നതല്ല എന്ന് ഭഗവാൻ ഇതിനു മുൻപ് ധാരാളം പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. എന്താണ് സന്യാസം എന്നുള്ളത്? നമ്മൾക്ക് ഗൃഹസ്ഥാശ്രമിയായിട്ടിരുന്നാൽ പോലും നമ്മൾക്ക് സന്യാസത്തിലൂടെ നമ്മൾക്ക് കടന്നു പോകാം എന്ന് ഭഗവാൻ ധാരാളം പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയാണ്? കർമ്മഫലങ്ങളെ ത്യാഗം ചെയ്തുകൊണ്ട്. കർമ്മത്തിൽ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. കർമ്മണ്യേവാധികാരത്തെ മാ ഫലേഷു കഥാചന. നമുക്ക് ഫലത്തിൽ നമുക്ക് എന്താണ്? നമുക്ക് യാതൊരു അവകാശവും ഇല്ലാതെ ഭഗവാൻ തരുന്നതാണ്. അതല്ലെങ്കിൽ അത് ഭോക്താരം യജ്ഞ തപസാം. നമ്മൾ ചെയ്യുന്ന എല്ലാത്തിന്റെയും, നമ്മൾ കർമ്മം ചെയ്താലും എന്തു തന്നെ ചെയ്താലും ഉപാസന ചെയ്താലും അതിന്റെ എല്ലാം ഭോക്താവ് ഭഗവാനാണ്. ഭഗവാനാണ് ഡിസൈഡ് ചെയ്യുന്നത് ഭക്തൻ എന്താണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. എല്ലാവരും ഭഗവാന്റെ മക്കള് തന്നെയാണ്. എല്ലാവരോടും ഒരുപോലെയാണ്. ഭഗവാൻ യാതൊരു പാർഷ്യാലിറ്റി ഇല്ല എന്ന് ഭഗവാൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭക്തരോട് ഭഗവാന് കൂടുതൽ വാത്സല്യമുണ്ട് എന്നും ഭഗവാൻ ധാരാളം പറഞ്ഞിരിക്കുന്നു. പ്രപദ്യന്തേ തംസ്തദൈവ ഭജാമ്യഹം എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്തു കാര്യവും, ഒരു മാല ജപിക്കുന്നതും പോയിട്ട് ഒരു പ്രാവശ്യം മഹാമന്ത്രം ജപിക്കുന്നതും എല്ലാം നമ്മൾ എന്താണ് ഭഗവാൻ പറയുന്നത്? നേഹാഭി ക്രമനാശോസ്തി പ്രത്യവായോന്ന് വിദ്യതേ. അതിലെ ലാഭവും നഷ്ടവും ഒന്നും നോക്കാനില്ല. സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയാ. നമ്മളെ അത് രക്ഷിക്കുന്നു. ഒരു ജപമായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്തിരിക്കുക, പക്ഷേ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് ഒരു വഴിയുമില്ല എന്ന് തോന്നുന്ന ആ സിറ്റുവേഷനിൽ എന്തായിരിക്കും? ഭഗവാൻ നമ്മളെ കാത്തുരക്ഷിക്കും. ആ സമയത്താണ് ഭഗവാൻ നമ്മൾക്ക് അതിനുള്ള പ്രതിഫലം നമ്മൾക്ക് നൽകുന്നത്. അന്യഥ ഇന്ന് നമ്മൾ രണ്ടാമത്തെ പാദത്തിലാണ് എത്തിയിരിക്കുന്നത്. 2 പാദത്തിന്റെയും കൂടെ നമ്മൾ നമസ്കരിക്കുകയാണ് ഭഗവാന്റെ. ഇന്ന് 18ാമത്തെ ലെസൺ എന്ന് പറഞ്ഞാൽ 17ഉം 18ഉം ലെസൺസ് ഭഗവാന്റെ കാൽപാദങ്ങളാണ്. അപ്പൊ തൃപ്പാദങ്ങളാണ്. അപ്പൊ അവിടെ എത്തിയിരിക്കുന്നു. നമ്മൾ ആരാധന ചെയ്തതിനു ശേഷം ഫുള്ളോടെ നമ്മൾ ആരാധന ചെയ്തു കഴിഞ്ഞു ഭഗവാനെ. എങ്ങനെ? ബുദ്ധി കൊണ്ട് ആരാധന ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് നമ്മള് കാൽപാദത്തിൽ നമസ്കരിക്കുകയാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? അന്യഥാ ശരണം നാസ്തി. എനിക്ക് വേറെ ഒരു ശരണമില്ല ഭഗവാനെ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. നീ മാത്രമേ ഉള്ളൂ ശരണം എന്ന് പറഞ്ഞുകൊണ്ട്
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യ ഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമസ്കരിക്കുകയാണ്. ചില സിറ്റുവേഷൻസ് ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്നറിയില്ലാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ചിലപ്പോൾ എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ജസ്റ്റ് ഹേ കൃഷ്ണ എന്ന് വിളിക്കുക. കൃഷ്ണ എന്ന് വിളിക്കുമ്പോഴേക്കും കൃഷ്ണനോട് ഗജേന്ദ്രൻ എങ്ങനെയാ വിളിച്ചത്? നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞപ്പോഴേക്കും ഭഗവാൻ ഓടി വന്നു. നമ്മൾ ഇവിടെ ഇരുന്ന് വിളിക്കുമ്പോഴേക്കും ഗോലോകത്ത് അല്ലെങ്കിൽ വൈകുണ്ഠത്തില് ഭഗവാനെ കേൾക്കാൻ സാധിക്കുമോ എന്ന് വിചാരിക്കേണ്ട, നമ്മൾ മനസ്സുകൊണ്ട് വിളിച്ചാൽ മതി. എന്തുകൊണ്ടാ? ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്നാണ് വിളി കേൾക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഭീമൻ ഉണ്ടായി. ഭീമൻ എന്ത് ചെയ്തു? ഒരു ദിവസം വസന്തകാലത്തിലാണ്, മഴ പെയ്യാൻ യാതൊരു ചാൻസും ഇല്ലാത്ത വളരെ തെളിഞ്ഞൊരു കാലാവസ്ഥയുള്ള ഒരു ദിവസം. ഭാഗവതത്തിലെ സ്റ്റോറിയാണ്. അപ്പം ഭീമൻ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സന്ധ്യാവന്ദനത്തിന്റെ സമയമായി. വെള്ളം കണ്ടു, റിവർ കണ്ടു. റിവറിന്റെ സൈഡിൽ പോയിട്ട് കൈയും കാലും കഴുകിയിട്ട് സന്ധ്യാവന്ദനം ചെയ്യാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് എന്തുണ്ടായി? പെട്ടെന്ന് ഒരു സിംഹത്തിന്റെ ഗർജനം കേട്ടു. സിംഹത്തിന്റെ ഗർജനം കേട്ട സമയത്ത് ഒരു മാൻകുട്ടിയെയും കണ്ടു. അതിനാണെങ്കിലോ ഡെലിവറി ചെയ്യാനായിട്ട് സമയമായിരിക്കുന്നു, ഡെലിവറിയുടെ ടൈം ആയിരിക്കുന്നു. അത് വളരെ പേടിച്ചിരിക്കുന്ന സമയത്ത് നോക്കിയപ്പോഴെന്താ, ഒരു ഹണ്ടർ നിന്നിട്ട് മാനിനെ ഇങ്ങനെ ഇങ്ങനെ എയ്യാനായിട്ട് നിൽക്കുന്നു. ലയൺ ആണെങ്കിലോ ചാടാനായിട്ട് നിൽക്കുന്നു. പുറകിലാണെങ്കിലോ നന്നായിട്ട് കാട്ടുതീ ഇങ്ങനെ പൊങ്ങി വരുന്നു. ആ സമയത്ത് നോക്കിയപ്പോഴെന്താ, മുമ്പിലാണെങ്കിലോ റിവറാണ്. ഈ മാൻകുട്ടി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നു. എന്ത് ചെയ്താൽ തന്നെയും ഇപ്പൊ ഹണ്ടറിന് എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സിംഹം ചിലപ്പോൾ ചാടി വീണുന്ന് വരും. സിംഹത്തെ കൺട്രോൾ ചെയ്യാൻ പോയാലോ ചിലപ്പോ ഹണ്ടറിന്റെ ഇത് മാനിനെ കൊണ്ടു എന്ന് വരും. എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല. ഭീമന് എന്ത് ചെയ്യണം അറിയാവുന്ന എല്ലാ വിദ്യകളും ആ സമയത്ത് പാഴാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗദ കൊണ്ട് വല്ല കാര്യമുണ്ടോ, അതല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടൊരു കാര്യമുണ്ടോ? ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഭീമൻ എന്താ ചെയ്തത്? കൃഷ്ണ എന്ന് വിളിച്ചു. കൃഷ്ണ എന്ന് വിളിച്ചപ്പോഴേക്കും എന്ത് സംഭവിച്ചു? പെട്ടെന്ന് ഒരു മഴ വന്നു. യാതൊരു ചാൻസും ഇല്ലാതിരുന്ന വസന്തകാലത്തില് ഭഗവാൻ മഴ പെയ്യിച്ചു. മഴ പെയ്തപ്പോഴെന്താ, ഓൾറെഡി ഹണ്ടറിന്റെ ഇടിമിന്നലൊക്കെ ആയിട്ട് മഴ പെയ്തപ്പോഴേക്കും ഹണ്ടറിന്റെ അമ്പ് സ്ഥാനം തെറ്റിയിട്ട് സിംഹത്തിനെ കൊണ്ടു. പുറകിലുണ്ടായിരുന്ന ഇതാണെങ്കിലോ കാട്ടുതീയാണെങ്കിലോ അണഞ്ഞു പോയി. മാൻകുട്ടി കുറച്ച് മാറി നോർമലായിട്ട് കിടന്ന് വളരെ ശാന്തമായിട്ട് അത് പ്രസവിക്കുകയും ചെയ്തു. അതുപോലെയാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹേ കൃഷ്ണ എന്ന് വിളിക്കുക മാത്രം. ഇന്ന് നമ്മൾ സന്യാസത്തിന്റെ പരിപൂർണത ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. 18.1 പറയുന്നു, അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതം ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശി നിഷൂദന. കേശി നിഷൂദന എന്ന് വിളിച്ചിരിക്കുന്നത് എന്താണ്? കേശി എന്ന അസുരൻ, കുതിരയുടെ രൂപത്തിൽ വന്ന കേശി എന്ന അസുരനെ ഭഗവാൻ എന്താ ചെയ്തത്? കൈയെടുത്തിട്ട് അതിന്റെ കഴുത്തിനുള്ളിലേക്ക് വായ്ക്കുള്ളിലേക്ക് കടത്തി അതിനെ കൊല്ലുകയാ ചെയ്തത്. ലാസ്റ്റ് കൊന്നത് വൃന്ദാവനത്തിൽ വെച്ച് കേശി എന്ന അസുരനെയാണ്. കേശി നിഷൂദന എന്ന് വിളിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാല് എന്റെ മനസ്സിലുള്ള എല്ലാ ഡൗസിനെയും കേശിയെ നിഗ്രഹിച്ചതുപോലെ ഭഗവാനെ അതും നിഗ്രഹിച്ചു തരൂ എന്നാണ്. ഡൗസ് ഒക്കെ ക്ലിയർ ചെയ്ത് തരൂ എന്നാണ് കൃഷ്ണനോട് അർജുനൻ പറയുന്നത്. ഈ കേശി വരുന്നതിന് മുൻപ് എന്ത് ചെയ്തു? ഒരു ദിവസം ബലരാമൻ ചോദിച്ചു കൃഷ്ണനോട്, കൃഷ്ണ എനിക്ക് നിന്റെ പീതാംബരവും മയിൽപീലിയും കാലിക്കോലും പിന്നെ വേണു ഒക്കെ എനിക്ക് തരുവോ? ഞാനൊരു ദിവസം അതൊക്കെ ഇട്ടൊന്ന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് കേശിയോട് കംസൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള രൂപമായിരിക്കും കൃഷ്ണന്റെ. കാലിക്കോൽ ഉണ്ടാവും, ഫ്ലൂട്ട് ഉണ്ടാവും, മയിൽപീലി വെച്ചിട്ടുണ്ടാവും, ഇങ്ങനെ വേറൊരു കുട്ടി അവിടെ കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് നോക്കി വന്ന ഈ കേശി ബലരാമനെ കണ്ടു. ബലരാമനെ കണ്ടപ്പോഴെന്താ, ഈ ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. കേശി എന്ത് ചെയ്തു? ബലരാമനെ എടുത്തിട്ട് ഒറ്റ ഏറ് കൊടുത്തു. എവിടെയോ പോയിട്ട് വീണിട്ട് ബലരാമന് ബോധം കിട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ എഴുന്നേറ്റിട്ട് പതുക്കെ എഴുന്നേറ്റ് പോയിട്ട് വീട്ടിൽ പോയി, എനിക്ക് വേണ്ട കൃഷ്ണ നീ തന്നെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഡ്രസ് എടുത്തു കൊടുത്തു. ബലരാമൻ ആ സമയത്ത് ജസ്റ്റ് ഒരു കിഡ് കുട്ടിയായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്റെ പരാക്രമം ഭഗവാൻ ബലരാമൻ പുറത്തെടുത്തിട്ടില്ലായിരുന്നു. ആ സമയത്ത് കൃഷ്ണൻ എന്ത് ചെയ്തു? അതെല്ലാം ഇട്ടു. എന്നിട്ട് പുറത്തു പോയി സുഖമായിട്ട് കേശിയെ
നിഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു സ്റ്റോറി കേശിതു ശൂദന എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞത് സന്യാസസ്യ മഹാബാഹോ എന്ന് കൃഷ്ണനെ വിളിക്കുകയാണ്. എന്താണ് നമ്മുടെ കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനും ഋഷികേശ ആയിട്ടുള്ള ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. ലാസ്റ്റ് ഫൈനൽ ആണ്. എന്താണ് ത്യാഗം, എന്താണ് സന്യാസം എന്ന് ചോദിക്കുന്നു. കർമ്മം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഓൾറെഡി അർജുനൻ സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞു. എങ്കിലും ലാസ്റ്റ് എൻഡ് ചെയ്യുന്നത് സന്യാസം എന്താണ്, ത്യാഗം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു 18.2 പറയുന്നു ശ്രീ ഭഗവാൻ വാച കാമ്യാനാം കർമ്മണാന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. നമ്മളുടെ എന്താണ് ഫലോദിഷ്ടമായിട്ടുള്ള നമ്മൾക്ക് എന്തെങ്കിലും സാധിക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന കർമ്മങ്ങളെ തന്നെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് പറഞ്ഞു. സർവകർമ്മങ്ങളുടെയും ഫലത്തെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. ഇത് വിദ്വാൻമാരുടെ ഉപദേശമായിട്ടാണ് ഭഗവാൻ പറയുന്നത്, സ്വന്തം ഉപദേശമായിട്ടല്ല, സ്വന്തം ഡിസിഷൻ അല്ല ഇത് പറയുന്നത്. വിദ്വാൻമാർ പറയുന്നു എന്ന് പറയുന്നത്. കാമ്യാനം കർമ്മണാന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. എന്താണ് കർമ്മങ്ങളെ സന്യാസം എന്താണ്? ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് പറയുന്നു. സർവകർമ്മത്തിന്റെയും ഫലത്തെ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം എന്ന് ബുദ്ധിമാന്മാർ പറയുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ഋഷിമാരെന്താ പറയുന്നത്? ശ്ലോകം 3 പറയുന്നു എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം, ഇത് 3 കാര്യങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ഋഷികൾ അഭിപ്രായപ്പെടുന്നു. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷങ്ങളാകയാൽ എന്ന് വെച്ചാൽ നമ്മളുടെ നോർമൽ ആയിട്ടുള്ള ഡേ ടു ഡേ പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ്, നമ്മളുടെ കർമ്മമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളുടെ ഫാമിലി റിലേഷൻഷിപ്സ്, അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ദോഷകരമാണ് എന്ന് ചിലര് പറയുന്നു. പക്ഷേ അതിൽ തന്നെ യജ്ഞവും തപസ്സും ദാനവും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഹേ ഭരതശ്രേഷ്ഠ, ഇനി എന്റെ അഭിപ്രായം കേൾക്കൂ. ഇതൊക്കെ ഋഷിമാരും വിദ്വാൻമാരും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ എന്താ പറയുന്നത്? 4ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു പുരുഷ വ്യാഗ്രമേ ടൈഗർ എന്ന് വിളിച്ചിരിക്കുന്നു. അത്രയും ആ ഒരു മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഉത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ത്യാഗം 3 വിധം എന്ന് പറഞ്ഞിരിക്കുന്നു. ധർമ്മശാസ്ത്രങ്ങളിൽ ത്യാഗം 3 വിധമാണ് പറഞ്ഞിട്ടുള്ളത്. ധർമ്മശാസ്ത്രം എന്ന് പറഞ്ഞാൽ ധർമ്മം സാക്ഷാത് ഭഗവത് പ്രണീതം, ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് ധർമ്മം എന്ന് പറയുന്നത്. എന്താണ് ധർമ്മം എന്ന് ചിലര് ചോദിക്കാറുണ്ട്. അതില് ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? അതെല്ലാം ധർമ്മമാണ്. ശ്ലോകം 5 പറയുന്നു യജ്ഞം, ദാനം, തപസ്, ഇത്രയും തന്നെ നേരത്തെ ഋഷിമാര് പറഞ്ഞിട്ടുള്ളത്. അതും ഉപേക്ഷിക്കപ്പെടേണ്ടവല്ല. ഭഗവാൻ തന്നെ പറയുന്നു അവ അനുഷ്ഠിക്കപ്പെടണം. എന്തൊക്കെ? യജ്ഞവും ദാനവും തപസ്സും. യജ്ഞത്തിൽ നമ്മൾക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? ജപയജ്ഞമാണ്. ദാനം എന്താണ്? വിദ്യാദാനമാണ്. എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമായ ദാനം. തപസ് എന്ന് പറയുന്നതും നമ്മുടെ ഉപാസന തന്നെയാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. 6ാമത്തെ ശ്ലോകം പറയുന്നു ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. എന്തു ചെയ്താലും നമുക്ക് അതില് ഫലാസക്തി ഉണ്ടാവരുത്, ആസക്തി ഉണ്ടാവരുത്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിർവഹിക്കേണ്ടത്. യജ്ഞം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും നമ്മള് ഡ്യൂട്ടി ആയിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾക്ക് പറഞ്ഞിട്ടുള്ള ഡ്യൂട്ടീസ് ആയിട്ടാണ്. ഇപ്പൊ പിതൃകർമ്മങ്ങളാണെങ്കിലും സർപ്പ ദൈവങ്ങളോടുള്ള ഉപാസനയാണെങ്കിലും കുലദൈവങ്ങളും എല്ലാം നമ്മളുടെ ഡ്യൂട്ടിയിൽ പെടും. നമ്മള് വർഷത്തിലൊരിക്കൽ ചെയ്യുന്നതുണ്ട്, മാസത്തിലൊരിക്കൽ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മളുടെ ഡ്യൂട്ടി എന്ന നിലയിൽ പെടും. ഓൾറെഡി നമ്മൾ മനുഷ്യര് 3 തരം കടം കൊണ്ടാണ് നമ്മൾ ജനിക്കുന്നത്. ആ കടത്തിൽ പെടുക എന്തൊക്കെയാണ്? 1 പിതൃകടവും, 2ാമത്തേത് ദേവകടം, 3ാമത്തേത് ഋണം എന്ന് പറയും, കടം എന്ന് പറയുന്നത്. പിന്നെ 3ാമത്തേത് ഋഷികടം എന്ന് പറയും. ഫസ്റ്റ് 1 എന്താണ്? പിതൃകടം. പിതൃകടം എങ്ങനെയാ തീരുക? നമ്മളുടെ പിതൃഋണം എന്ന് പറയുന്നത് തീരണമെങ്കിൽ നമ്മൾക്കൊരു ആൺകുട്ടി ഉണ്ടാവണം. ആ ആൺകുട്ടിയാണ് നെക്സ്റ്റ് ജനറേഷന് പിതൃക്കൾക്ക് ബലി അല്ലെങ്കിൽ ശ്രാദ്ധം പോലെയുള്ള കാര്യങ്ങൾ കൊടുക്കുക.
അപ്പം ഒരു പുത്രൻ ഉണ്ടാവുമ്പോഴാണ് ആ പിതാവിന്റെ ആ പിതൃകടം എന്ന് പറയുന്നത് തീരുന്നത്. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ യാതൊരു ഡിസ്ക്രിമിനേഷൻ, ഗേൾ ആണെങ്കിലും ബോയ് ആണെങ്കിലും യാതൊരു ഡിസ്ക്രിമിനേഷനും നമ്മൾ കാണിച്ചുകൂടാ. ജസ്റ്റ് പിതൃകടം എന്ന് പറയുന്നത് ചെയ്യാൻ ബ്രാഹ്മണർക്കാണെങ്കിൽ ആൺകുട്ടികൾക്ക് മാത്രമേ അവകാശമുള്ളൂ. അതുകൊണ്ടാണ് അത് പിതൃകടം തീർക്കാൻ. അപ്പം പും എന്ന നരകത്തിൽ നിന്നും പിതാവിനെ രക്ഷിക്കുന്നവനാണ് പുത്രൻ എന്ന് പറയും. ആ പുത്രൻ ഉണ്ടായി കഴിഞ്ഞാലാണ് അതിന് മുകളിലുള്ള ജനറേഷൻസിന് ഈ പിതൃകാര്യങ്ങളൊക്കെ കിട്ടുക എന്ന് പറയും. ജീവിതം ഐ മീൻ ബോഡിയൊന്നും കിട്ടാത്ത ചില പിതൃക്കൾ ഉണ്ടാവും. അവർക്കൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വക ഇതൊക്കെ നമ്മൾ ചെയ്യണം. അതുകൊണ്ടാണ് പിതൃകടം തീരുക. ഒരു പുത്രൻ ഉണ്ടാകുന്നതോടുകൂടി പിതൃകടം തീരും നമ്മളുടെ. പിന്നെയുള്ളത് ദേവകടം. ദേവകടം തീരണമെങ്കിൽ നമ്മൾ അർച്ചന, വന്ദന, എന്താണ് ഭക്തിയിൽ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം നമ്മൾ ചെയ്യുക. അപ്പം നമ്മളുടെ ദേവകടം തീരും. യജ്ഞങ്ങളും തപസ്സും എന്തൊക്കെയാണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക അതെല്ലാം നമ്മൾ ചെയ്യുക. പിന്നെയുള്ളത് എന്താണ്? ഋഷികടമാണ്. ഋഷികടം എങ്ങനെയാ തീരുക? ഋഷികടം തീരണമെങ്കിൽ നമ്മൾ സ്ക്രിപ്റ്റേഴ്സ് വായിക്കണം. അവരുണ്ടാക്കി എഴുതി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റേഴ്സ് വായിക്കണം. വെറുതെ വായിച്ചാൽ പോരാ, മനനം ചെയ്യണം. നമ്മൾ മനസ്സിലാക്കി വായിക്കണം, പഠിക്കണം. ഒരു ഗുരുവിന്റെ അടുത്ത് നിന്ന് നമുക്ക് മനസ്സിലാകാത്തത് എന്താണെന്ന് വെച്ചാൽ ചോദിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് പഠിക്കുക. അതല്ലെങ്കിൽ സ്ക്രിപ്റ്റേഴ്സ് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മളുടെ ഡ്യൂട്ടീസ് ആണ്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. നമ്മളുടെ ഡ്യൂട്ടീസ് തീരാതെ നമ്മൾ കഷായ വസ്ത്രം ധരിച്ചതിന് ശേഷം നമ്മൾ പോയിക്കൂടാ. നമ്മുടെ ഡ്യൂട്ടീസ് തീർത്തതിന് ശേഷം മാത്രമേ പണ്ടുള്ളവർ ചെയ്തിരുന്നത് വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുന്നത്. ഡ്യൂട്ടീസ് തീർത്തതിന് ശേഷമാണ് പോവുക. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഇങ്ങനത്തെ ത്യാഗം ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ 3 തരത്തിലുള്ളത് പഠിക്കുകയാണ്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കുന്നത് രാജസമായ ത്യാഗമാണ്. അതൊരിക്കലും ത്യാഗം എന്ന് പറയാൻ സാധിക്കില്ല. ഹേ അർജുന, 9ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ പറയുന്നു ലാസ്റ്റ് കൺക്ലൂഷനില്, ഭൗതിക സംഗ്രഹിതനായും എന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ള എഫേർട്ട് എല്ലാം യൂസ് ചെയ്ത് നമ്മൾക്കുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഫലമൊന്നും ഉദ്ദേശിക്കാതെ. ഇപ്പൊ നമ്മളെ കുട്ടികളെ വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി എന്നുണ്ടെങ്കിൽ അതില് അവര് വലുതായി കഴിയുമ്പോഴേക്കും എനിക്ക് കുറച്ചും കൂടി ആശ്വാസം ഉണ്ടാവും, അവരെ നോക്കും നമ്മളെ, അതൊന്നും ഉദ്ദേശിക്കാതെ ഇതെനിക്ക് ഭഗവാൻ തന്ന ഡ്യൂട്ടിയാണ്, ഞാൻ ചെയ്യേണ്ടത് മര്യാദയ്ക്ക് ഭംഗിയായിട്ട് ചെയ്യുന്നു എന്ന് വിശ്വസിച്ച് ചെയ്യുക. അതെല്ലാം തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. 18.12 പറയുന്നു, താനും കൃഷ്ണനുമായിട്ടുള്ള ലാസ്റ്റ് എൻഡ് ചെയ്യുക. അപ്പൊ നമ്മള് കൃഷ്ണനുമായിട്ടുള്ള റിലേഷൻ എന്താണ് എന്നുള്ളത് നമ്മൾ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കും. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണ അവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. നമ്മളും കൃഷ്ണനുമായിട്ടുള്ള റിലേഷൻ എന്താണ് എന്നറിയുന്ന ആളെപ്പോഴും ലിബറേറ്റഡ് സോൾ ആണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് ചെയ്തുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമ്മളുടെ ഭഗവാൻ കാത്തുകൊള്ളും നമ്മളെ. എന്നിട്ട് നമുക്ക് അവസാനം മരണശേഷം നമ്മൾക്ക് പുണ്യ പാപ ഫലങ്ങളൊന്നും അനുഭവിച്ച് വീണ്ടും വീണ്ടും മർത്യലോകത്തിലേക്ക് വരേണ്ട ആവശ്യമുണ്ടാവില്ല. ശ്ലോകം 23. അനാസക്തമായും, ഇനി കർമ്മം എങ്ങനെയുള്ളതാണ് എന്നുള്ളത്. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വിക എന്ന് പറയപ്പെടുന്നു. ഇത് ധാരാളം പ്രാവശ്യം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആസക്തിയൊന്നും കൂടാതെ, യാതൊരു ഫീലിങ്സ് ഒന്നും, അസൂയയോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ, ഫലാസക്തി കൂടാതെ കൺട്രോൾഡ് ആയിട്ട് ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയും. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ ജസ്റ്റ് പൊസിഷന് വേണ്ടിയിട്ടോ ഡംബ് കാണിക്കാനോ ഗർവ് കാണിക്കാനോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസ കർമ്മം. പിന്നെ നമ്മൾക്ക് ആരെന്ത് ചെയ്താലും ആർക്കെന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്യും, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും എന്ന് പറയുന്നത് തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം.
വികർമ്മം എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽപ്പെട്ടത്. കള്ളു കുടിക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, പാർട്ടിക്ക് അല്ലെങ്കിൽ കയ്യിലുള്ള പൈസ എല്ലാം ചെലവാക്കി എന്തെല്ലാം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെലവാക്കും, ആരുടെയും കാര്യം ഞാൻ നോക്കില്ല എന്ന് പറയുന്നതൊക്കെയാണ് താമസം എന്ന് പറയുന്നത്. നോർമലായിട്ട് വായിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നതാണ് ജ്ഞാന യോഗത്തിലെ 6 ലെസൺസും. അപ്പം 30ാമത്തെ ശ്ലോകം പറയുന്നു, കുന്തിപുത്ര ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും പ്രവൃത്തിഞ്ച നിവൃത്തിഞ്ച, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്താണ് ഭയപ്പെടേണ്ടത്, എന്താ നമ്മൾ ചെയ്തു കൂടാത്തത്, അതൊന്നും ഇല്ലാതെ അതൊന്നും നമ്മളെ കാര്യമാക്കി എടുക്കാതെ ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതിന്റെ ഇതൊക്കെ മനസ്സിലാക്കുന്നതാണ് സാത്വികമായ ബുദ്ധി. ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ മനസ്സിലാക്കി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് സദ്ബുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബന്ധത്തിന് എന്താ കാരണം, ഫലാസക്തിയോടുകൂടിയ കർമ്മമാണ് ബന്ധത്തിന് കാരണം, അതൊന്നുമില്ലാത്ത നിഷ്കാമ കർമ്മമാണ് മോക്ഷത്തിന് കാരണമാവുക. ഇതൊക്കെ മനസ്സിലാക്കുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇനി ബുദ്ധിയെ പറ്റി ആദ്യം ത്യാഗം പറഞ്ഞു, പിന്നെ കർമ്മം പറഞ്ഞു, പിന്നെ ബുദ്ധിയെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് തിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസമായിട്ടുള്ള ബുദ്ധി. എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട ഒന്നും അറിയില്ല. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. ഓർഡിനറി പീപ്പിളിനെ അവര് ഭഗവാനാണ് എന്നൊക്കെ വിചാരിക്കും, എന്നിട്ട് മഹാത്മാക്കളെയൊക്കെ അവര് മുൻപിൽ തന്നെ അപമാനിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ആളുകളാണ് താമസം എന്ന് പറയുന്നത്. ഹിറ്റ്ലറിന്റെ ഒക്കെ കാലത്ത് ഹിറ്റ്ലറെ വരെ ആരാധിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് താമസമായിട്ടുള്ള ബുദ്ധിയുള്ള ആളുകൾ എന്ന് പറയുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 54th ശ്ലോക പറയുന്നു, ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരം. ഇങ്ങനെയുള്ളവർക്കാണ് എന്റെ ഭക്തി കിട്ടുന്നത്. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ ബ്രഹ്മഭൂത പ്രസന്നാത്മാ, ബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച പരമാനന്ദം അനുഭവിക്കുന്നു. ഭഗവാന്റെ ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പരമാനന്ദമാണ് നമുക്ക് പിന്നെ ഉള്ളതായിട്ട്. ദുഃഖമില്ല, ന ശോചതി ന കാംക്ഷതി, ദുഃഖിക്കുന്നുമില്ല ആഗ്രഹിക്കുന്നുമില്ല. എന്താണ് മാതാജി എന്നെ ചോദിക്കാനുണ്ടോ? അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. സർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളിലും അയാള് സമഭാവനയാണ് അയാൾക്ക് ഉള്ളത്. സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരം. അങ്ങനെയുള്ള ആൾക്ക് എന്റെ വിശുദ്ധ ഭക്തിയോടെ അയാൾക്ക് എന്റെ സേവനം ചെയ്യാനുള്ള അർഹത ഉണ്ടാകുന്നു. എങ്ങനെയുള്ള ആൾക്കാണ്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ, ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുള്ള പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പ്രസന്ന ചിത്തനായി സമസർവേഷു ഭൂതേഷു, എല്ലാ ലിവിങ് എൻറ്റിറ്റീസിനോടും സമമായിട്ട് പെരുമാറുന്ന ആൾക്ക് എന്റെ ഭക്തി ചെയ്യാനുള്ള അവസരം ഞാൻ കൊടുക്കുന്നു. ഇതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾക്ക് ഭക്തി എന്ന് പറയുന്നത് കിട്ടുക? ആരോടെങ്കിലും നമ്മൾക്ക് അസൂയയോ അതല്ലെങ്കിൽ കോമ്പറ്റീഷനോ അങ്ങനെയുള്ള വൈരാഗ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ ഭക്തി ചെയ്യാനുള്ള അർഹതയില്ല. ത്രിനാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദിന കീർത്തനീയ സദാഹരി. എങ്ങനെയുള്ള ആൾക്കാണ് കീർത്തനം ചെയ്യാനുള്ള അർഹതയുള്ളത്? ത്രിനാദപി സുനീചേന, തൃണം പോലെ തന്നെ, പുൽക്കൊടി പോലെ തന്നെ ഹമ്പിളായിരിക്കുക. തരോരപി സഹിഷ്ണുന, തരുവിനെ പോലെ, വലിയ വലിയ ഫലവൃക്ഷങ്ങളെ പോലെ തന്നെ സഹിഷ്ണുവായിരിക്കുക. കല്ലെടുത്തെറിഞ്ഞാലും അവര് ഫ്രൂട്ട്സ് കൊടുക്കുക ചെയ്യുക. മരം വെട്ടാൻ വരുന്ന ആൾക്കും മരം തണലാണ് കൊടുക്കുക. അതുപോലെ തന്നെ അമാനിന മാനദേന, മാനിക്കാത്തവരെയും നമ്മൾ അങ്ങോട്ട് മാനിക്കുക എന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഓവറായിട്ട് ആക്ട് ചെയ്യുക എന്നുള്ളതല്ല. ജസ്റ്റ് നമ്മൾ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക, ആരെയും ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള ഒരാൾക്കാണ് എന്ത് കീർത്തനീയ സദാഹരി, കീർത്തനം ചെയ്യാനുള്ള അർഹതയുള്ളത്. 55th ശ്ലോക പറയുന്നു, ഭക്യാമാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശത്തെ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാൻ എന്ന പരമദിവ്യോത്തമ പുരുഷൻ എന്ന ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയുള്ളൂ.
ആ ഭക്തി കൊണ്ട് മാത്രമേ തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഭഗവാൻ ഈ ലാഡറാണ്. കർമ്മം എന്ന് പറയുന്ന ലാഡറിനെ കർമ്മയോഗം എന്ന് പറയുന്നതിന് മുകളിലാണ് ധ്യാനയോഗം, ധ്യാനയോഗത്തിന് മുകളിലാണ് ജ്ഞാനയോഗം, അതിനും മുകളിലാണ് എന്ത് ഭക്തിയോഗം എന്ന് പറയുന്നത്. ലാസ്റ്റ് സ്റ്റെപ്പാണ് ഭക്തിയോഗം. ജസ്റ്റ് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്കാണ് നമ്മൾക്ക് പ്രവേശനം കൊടുക്കുക. ഭക്തി കൊണ്ട് നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കും. ഭഗവാൻ ഭക്തന് അധീനനാണ്. അഹം ഭക്ത പരാധീന. ഇവിടെ തന്നിരിക്കുന്നത് ഗജേന്ദ്ര മോക്ഷമാണ്. ഗജേന്ദ്രന്റെ സ്റ്റോറി നമ്മൾ ധാരാളം പ്രാവശ്യം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് മൊമെന്റിൽ ഗജേന്ദ്രൻ എന്താ സമയം മുട്ടേ വെള്ളം വന്നു കഴിഞ്ഞു, മൂക്ക് വരെ വെള്ളം വന്നു കഴിഞ്ഞു, എന്നിട്ട് ശ്വാസം വിടാൻ പറ്റുന്നില്ല. ആ സമയത്തും ഇതെന്താ ചെയ്തത് ഗജേന്ദ്രൻ? അന്തേ നാരായണ സ്മൃതി, നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞിട്ട് പുഷ്പം എടുത്തുകൊണ്ട് നാവ് കൊണ്ട് പറ്റുന്നിടത്തോളം ശ്ലോകങ്ങൾ ചൊല്ലി തുമ്പി കൈ കൊണ്ട് താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാന് നേരെ നീട്ടി. എന്തുമാത്രം ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തുമാത്രം എന്താണ് പ്യൂരിഫൈഡ് ആയിട്ടുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ആനിമലിന് അങ്ങനെ ചെയ്യാൻ സാധ്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ള വിശേഷ ബുദ്ധിയുള്ള മനുഷ്യർക്ക് എന്തെല്ലാം ചെയ്തുകൂടാ. പക്ഷേ നമുക്ക് അന്തേ നാരായണ സ്മൃതി വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം ഭാഗ്യം വേണം. നമ്മൾ അത്രത്തോളം ഓരോ ദിവസവും നമ്മൾ അതിനു വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്തെടുക്കണം നമ്മളെ. എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? മനുസ്മര യുദ്ധ സർവേഷു കാലേഷു, ഏതു നേരവും ഭഗവാനെ തന്നെ ധ്യാനിക്കുക. വളരെ ടഫാണ് അത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ഈസി അല്ല. ആ ഇന്റൻസിറ്റി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മൾ ഇന്നൊരു ദിവസം നമ്മൾ നന്നായിട്ട് ജപം ചെയ്തു എന്ന് വരും, നാളെ നമുക്ക് രാജസ പ്രകൃതിയായിട്ട് മാറും. നമ്മൾക്ക് പുറത്ത് പോകണം, ഷോപ്പിംഗ് ചെയ്യണം എന്നൊക്കെ തോന്നും. അതല്ലെങ്കിൽ നമ്മൾക്ക് തലവേദന എന്തെങ്കിലുമൊക്കെ. നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്റൻസിറ്റി, അല്ലെങ്കിൽ അറ്റൻറ്റീവ് ആയിട്ട് നമ്മൾ ചാന്റിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ടഫാണ്. അതിന് ഭഗവാന്റെ അനുഗ്രഹം തന്നെ നമ്മൾക്ക് വേണം. ജസ്റ്റ് ആരുമല്ല, നമ്മൾ ശൂദ്രനാണെങ്കിൽ പോലും നമ്മൾക്ക് അതിനുള്ള അർഹതയുണ്ടാവും. എങ്ങനെയാണ്? ഭഗവാനോടുള്ള ആ ഒരു അർപ്പണം കൊണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു സ്റ്റോറി പറഞ്ഞിട്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഒരു കുംഹാർ ഉണ്ടായിരുന്നു. മണ്ണ് കൊണ്ട് കലമൊക്കെ നിർമ്മിക്കുന്ന ഒരു കുടമൊക്കെ നിർമ്മിക്കുന്ന ഒരാള്. അപ്പം അയാള് വൃന്ദാവനത്തിലായിരുന്നു. വൃന്ദാവനത്തില് കൃഷ്ണന്റെ വീടിന് തൊട്ട് പുറത്തായിട്ടാണ് അയാളുടെ കുടിലുണ്ടായിരുന്നത്. അയാൾ എല്ലാ ദിവസവും വലിയ വലിയ ചട്ടികളും കുടങ്ങളും എല്ലാം അയാൾ അവിടെ ഇരുന്ന് ഉണ്ടാക്കും. പക്ഷേ കൃഷ്ണനോട് അയാൾക്ക് അഗാധമായിട്ടുള്ള ഭക്തി ഉണ്ടായിരുന്നു. കൃഷ്ണൻ ഭഗവാനാണ് എന്ന് തന്നെ അയാൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് കൃഷ്ണനെ അടിക്കാൻ വേണ്ടിയിട്ട് വേണ്ടാത്തതൊക്കെ ചെയ്ത് ഓടി നടക്കുകയായിരുന്നു. കൃഷ്ണനെ അടിക്കാൻ വേണ്ടിയിട്ട് യശോദമ്മ വടിയെടുത്തിട്ട് പുറകെ ഓടി. അപ്പൊ ആ സമയത്ത് കൃഷ്ണൻ ഓടി വന്നിട്ട് ഈ കുംഹാറിന്റെ വീട്ടിലേക്ക് കയറി. എന്നിട്ട് പറഞ്ഞു, എന്നെ ഒന്ന് ഒളിപ്പിക്കൂ എന്ന് പറഞ്ഞു. അപ്പം യശോദമ്മ വരുന്നതിന് മുമ്പ്, എന്താ ഒളിപ്പിക്കേണ്ടത്, എന്തിനാ? അടിക്കും, അമ്മ അടിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു? വലിയൊരു കുടത്തില് കരിയിട്ട കലത്തിൽ എടുത്ത് അടച്ചിട്ടതുപോലെ തന്നെ ഇയാള് പുതിയൊരു കലത്തും എടുത്തിട്ട് കൃഷ്ണന്റെ മുകളിലേക്ക് എടുത്ത് വെച്ചു. അപ്പം യശോദമ്മ വന്ന് അന്വേഷിച്ചപ്പോഴേക്കും കൃഷ്ണൻ പറഞ്ഞു, പറയില്ലേ എന്ന് പറഞ്ഞു. ഇയാള് പറഞ്ഞു, ഇല്ല അമ്മയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. യശോദമ്മ വേറെ ഇടത്തേക്ക് അന്വേഷിച്ചു പോയി. ആ സമയത്ത് എന്നിട്ട് കൃഷ്ണൻ പറഞ്ഞു, അമ്മ പോയോ എന്ന് ചോദിച്ചു. പോയി എന്ന് പറഞ്ഞു. ഇയാള് കൃഷ്ണൻ പറഞ്ഞു, എന്നാ ഈ കലം ഒന്ന് മാറ്റൂ എന്ന് പറഞ്ഞു. ഗോവർദ്ധന പർവ്വതം ഒരു 7 വയസ്സുള്ള സമയത്ത് ഇടത് കൈയില് ചെറിയ പിങ്കി ഫിംഗർ കൊണ്ട് എടുത്ത കൃഷ്ണന് ജസ്റ്റ് ഒരു കലം എടുത്ത് മാറ്റി വെക്കാൻ ആരുടെ ആവശ്യമില്ല. പക്ഷേ എങ്കിലും ഇയാളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ചെയ്ത ലീലയാണ്. അപ്പം ഭഗവാൻ പറഞ്ഞു, ഒന്ന് മാറ്റൂ എന്ന് പറഞ്ഞു. ഇയാള് പറഞ്ഞു, മാറ്റണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു വരം തരണം ഭഗവാനെ എന്ന് പറഞ്ഞു. എന്താണ് വരം വേണ്ടത്? ഷുവറായിട്ട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. നീ എന്നെ ഹെൽപ്പ് ചെയ്തതല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാള് പറഞ്ഞു, എനിക്കും എന്റെ ഫാമിലിക്കും മോക്ഷം തരണം ഭഗവാനെ, ഞാൻ നിന്റെ ഭക്തനാണ് എന്ന് പറഞ്ഞു. ഷുവറായിട്ടും നിനക്ക് മോക്ഷം തന്നെ, നിന്റെ വംശത്തിലുള്ളവർക്കും നിന്റെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട് അവർക്കെല്ലാം മോക്ഷമാണ് എന്ന് പറഞ്ഞു. അപ്പം അയാള് പറഞ്ഞു, ഞാൻ ഈ മണ്ണൊക്കെ കൊണ്ടുവരുന്നത് പുറത്തുള്ള എന്റെ കാളകളാണ്, കാളകളുടെ പുറത്ത് വെച്ച് കെട്ടിയാണ്, കാളവണ്ടിയിലാണ് ഞാൻ ഈ മണ്ണൊക്കെ കൊണ്ടുവരുന്നത് ഭഗവാനെ. അവർക്കും കൂടി, അവരെനിക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്യുന്നവരാണ്.
അവരെയും കൂടി ദയ തോന്നിയിട്ട് അവർക്ക് മോക്ഷം കൊടുക്കണം എന്ന് പറഞ്ഞു. ഭഗവാൻ ഇയാളുടെ കൈൻഡ്നെസ് ഓർത്തിട്ട് ഭഗവാൻ പറഞ്ഞു ഷുവറായിട്ടും അവർക്കും കൂടി ഞാൻ മോക്ഷം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ വംശത്തിലുള്ളവരുടെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം ഭഗവാൻ പറഞ്ഞു, ഇനി എടുത്തൂടെ, ഞാനൊന്ന് പോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അല്ല ഭഗവാനെ, ഒരു വരം കൂടി വേണം എന്ന് പറഞ്ഞു. എന്താണ് എന്ന് ചോദിച്ചപ്പോ അയാള് പറഞ്ഞു, ഇത് ഈ സ്റ്റോറി ആരാണോ പറയുന്നത്, ആരാണോ ഇത് കേൾക്കുന്നത്, അവർക്കും കൂടി ഭഗവാൻ ഇന്ന് മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞു. ഷുവറായിട്ടും കേൾക്കുന്നവർക്കും പറയുന്നവർക്കും എല്ലാവർക്കും മോക്ഷമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. എന്നിട്ടാണ് ആ കലം എടുത്ത് മാറ്റി ഭഗവാനെ അതാണ് ഭഗവാന്റെ ജസ്റ്റ് ശൂദ്രനായിരുന്നാലും ആരായിരുന്നാലും ഭഗവാന്റെ ഭക്തി മാത്രം മതി നമ്മൾക്ക് രക്ഷപ്പെടാനായിട്ട്. ജസ്റ്റ് സ്റ്റോറി പറഞ്ഞു എന്നേ ഉള്ളൂ. സർവകർമാണ്യപി സദാ കുർവാണോ മധ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. 18.56 പറയുന്നു, ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള എന്റെ ധാമം സ്ഥാപിക്കും. എല്ലാവർക്കും വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുകയാണ്, എന്തു തന്നെ ചെയ്താലും, കൃഷിയാണെങ്കിലും ഗോരക്ഷയാണെങ്കിലും എന്തു തന്നെ ആണെങ്കിലും ശൂദ്രനായിട്ടുള്ള ആളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും എന്നെ മാത്രം ആശ്രയിക്കുന്ന അനന്യാശ്ചിന്തയന്തോ മം, വേറെ യാതൊരു ചിന്തയും കൂടാതെ എന്നെ മാത്രം ധ്യാനിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താൽ എപ്പോഴും ഭഗവാന്റെ കാരുണ്യം ദയാദൃഷ്ടി എന്ന് പറയുന്നത് എപ്പോഴും നമ്മളിൽ ഉണ്ടാകും. സംരക്ഷണത്താലും ഭഗവാൻ എപ്പോഴും നമ്മളെ കെയർ ചെയ്യും. കയ്യിലിരിക്കുന്ന ജ്വല്ല് പോലെ തന്നെ നമ്മളുടെ കയ്യിലിരിക്കുന്ന ജ്വല്ലിനെ നമ്മൾ എന്തുമാത്രം കെയർഫുൾ ആയിട്ട് എടുക്കും, അതുപോലെ തന്നെയാണ് ഭഗവാൻ ഭക്തനെ സംരക്ഷിക്കുക. അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള ഭഗവാൻ തന്നെ പറയുന്നു, യദ്വാന നിവർത്തന്തി തഥാമ പരമം മമ. അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള അവിടെ യാതൊരു അത് ഇവിടെ എന്താണ് നമ്മളിപ്പോ താമസിക്കുന്ന സ്ഥലം എന്താണ്? ദുഃഖാലയം, അശാശ്വതം, ടെമ്പററിയാണ്, ദുഃഖാലയമാണ്. അവിടെ എങ്ങനെയാണ്? അനശ്വരവും ശാശ്വതവുമായിട്ടുള്ള എന്റെ ധാമം പ്രാപിക്കും. എപ്പോഴും നമ്മള് ഭഗവാന്റെ ദയാദൃഷ്ടിക്കുള്ളിൽ ഉണ്ടാകും. ഭഗവാന്റെ ദയാദൃഷ്ടി എപ്പോഴും നമ്മളുടെ മേൽ ഷവർ ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ശ്ലോകമാണ് മച്ചിതം സർവദുർഗാണി മത്പ്രസാദ തരീഷ്യസി. ഏതു തരം പ്രതിബന്ധങ്ങളെയും മച്ചിത്ത് എന്നിൽ തന്നെ മനസ്സ് വെച്ചുകൊണ്ടിരുന്നാൽ സർവദുർഗാണി ഏതു തരം പ്രതിബന്ധങ്ങളെയും മത്പ്രസാദ തരീഷ്യസി, എന്റെ പ്രസാദം കൊണ്ട് തന്നെ, എന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ എല്ലാ ക്ലേശങ്ങളും അതിജീവിക്കാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മൾ അതിജീവിക്കുക? സംസാര സാഗരം എന്ന് പറയുന്നത് ഭഗവാനാകുന്ന കപ്പിത്താൻ അല്ലെങ്കിൽ കപ്പൽ എന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ്. ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമ്മള് പശു കുളമ്പടിയിലെ, കുഞ്ഞു പശുവിന്റെ കുളമ്പടിയിലെ വെള്ളം പോലെ തന്നെ സംസാര സാഗരം എന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് ചാടിക്കടക്കാൻ സാധിക്കും. അത ചേത്വമഹങ്കാരാജ്ഞ ശ്രോഷ്യത്തി വിനശ്യത്തി, അഥവാ അങ്ങനെ അല്ലാതെ അത് ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എല്ലാം എന്നെ കൊണ്ട് സാധിക്കും എന്നൊക്കെ വിചാരിക്കുന്ന തരത്തിൽ ചെയ്താൽ, എന്റെ അഭിമതം അനുസരിക്കാതെ പോയാൽ നാശമാണ് ഫലം. ഭഗവാൻ പറയുന്നു, ജസ്റ്റ് ഒരു വാണിംഗ് തരികയാണ് നമ്മൾക്ക്. എന്താണ്? ഭഗവാന്റെ പ്രസാദം എങ്ങനെ ലഭിക്കും, ഭഗവാന്റെ ദേഷ്യം എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. മച്ചിത്ത് സർവദുർഗാണി, മച്ചിത്ത് എന്നിൽ തന്നെ ചിത്തമുറപ്പിക്കുക. എങ്ങനെയാണ് ഭഗവാനിൽ തന്നെ ചിത്തമുറപ്പിക്കാൻ കഴിയുക നമ്മൾക്ക്? സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ ഇത് മ്യൂട്ട് ചെയ്യാം പ്ലീസ്. യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയേ. ഇത് നമ്മള് ഹരി വന്നിട്ട് നമ്മുടെ ചിത്തത്തിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സദാസേവ്യ, എപ്പോഴും സേവിച്ചു കൊണ്ടിരിക്കുക. ഔഷധം എന്ന് വിചാരിച്ച് തന്നെ സേവിച്ചു കൊണ്ടിരിക്കുക. എന്ത്? ശ്രീമദ് ഭഗവതി കഥ, അമൃതമാകുന്ന ശ്രീമദ് ഭഗവതി കഥ നമ്മള് കുടിച്ചുകൊണ്ടേയിരിക്കുക. അഥ ചേത്വം അഹങ്കാരാണ്, അതേസമയം അഹങ്കാരം കൊണ്ട് എന്നെ കേൾക്കാത്തവരാരാണോ അവർക്ക് നാശമാണ് ഫലം. ഇതിന് ജഗായ് മദായ് എന്ന് പറഞ്ഞ രണ്ട് ബ്രദേഴ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വളരെയധികം മോശമായ പ്രവൃത്തികളൊക്കെ ചെയ്തിരുന്ന രണ്ട് ബ്രദേഴ്സ്, നിത്യാനന്ദ പ്രഭുവിനെ ഇഷ്ടികയൊക്കെ കൊണ്ട് എറിഞ്ഞ ബ്രദേഴ്സ്, അവസാനം ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം കൊണ്ട് അവര് വളരെ നല്ല മനുഷ്യരായിട്ട് മാറുന്നത്. എത്ര ദുഷ്കർമ്മങ്ങൾ ചെയ്താലും എന്താണ് ഭഗവാൻ പറയുന്നത്?
ഭഗവാൻ സാധു എന്ന് പറയും, തിരിച്ചു വരുന്നവരെ സാധു എന്ന് പറയും എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ ഓൾറെഡി ഇതിനു മുൻപ്. ഓക്കെ, അപിചേത് സുദുരാചാരോ ഭജതേ മാമനന്യ ഭഗത്, അന്യമായ ചിന്തയൊന്നുമില്ലാതെ ഞാനാണ് ആശ്രയം എന്ന് വിചാരിച്ചു വരുന്ന ദുർജനത്തെയും ഞാൻ എന്ത് പറയും, സാധു എന്ന് പറഞ്ഞിട്ട് എന്റെ ഭക്തനായിട്ട് കരുതും. നമ്മൾ എപ്പോഴും പറയാറുള്ള ശ്ലോകമാണ്, ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി. ഈശ്വരനായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിനുള്ളിൽ അർജുന ഞാനിരിക്കുന്നു. ഭ്രാമയൻ സർവഭൂതാനി, എല്ലാം ഇങ്ങനെ നിർമ്മിതമായ യന്ത്രത്തിൽ, ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ ഇങ്ങനെ കറങ്ങുന്നത് പോലെ ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ ഞാൻ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ജയൻ വീലിലിരിക്കുന്നത് പോലെയാ നമ്മള്. കുറച്ചു കാലത്തേക്ക് പുണ്യപ്രാപ്തി ചെയ്യുമ്പോൾ കുറച്ച് മുകളിലേക്ക് കയറും, പിന്നെയും താഴേക്ക് വരും. ക്ഷീണെ പുണ്യമർത്തിയ ലോകം വിശന്തി. ജയൻ വീലിൽ കിടന്ന് കറങ്ങുന്നത് പോലെയുള്ള അവരുടെ ഭ്രമണത്തെ ഞാൻ കൺട്രോൾ ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മളുടെ ഭ്രമണത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് നമ്മൾക്ക് ഗോലോക പ്രാപ്തി ഉണ്ടാക്കി തരണമെങ്കിൽ എന്ത് വേണം, ഭഗവാന്റെ പ്രസാദം ഒന്ന് മാത്രം വേണം. ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി. 2 ലൈനേ നമ്മൾ ആകെ പറയാറുള്ളൂ. പിന്നെയുള്ള ലൈൻ എന്താണ്, ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മാനിയ. പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ജയൻ വീലിൽ ഇരിക്കുന്ന നമ്മളെയൊക്കെ ഭഗവാൻ രക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് ഭഗവാന്റെ ഗോലോകധാമത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരേ സമചിത്തതയോടെ എല്ലാവരെയും വീക്ഷിക്കുക എന്നുള്ളത്. നായക്കുട്ടിയാണെങ്കിലും, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനാണെങ്കിലും, ബ്രാഹ്മണനാണെങ്കിലും, ആനയാണെങ്കിലും, പശുവാണെങ്കിലും, ആന പാപ്പാനാണെങ്കിലും, ശൂദ്രനായിട്ടുള്ള ആളാണെങ്കിലും എല്ലാവരിലും കുടികൊള്ളുന്നത് ഒരേ ചൈതന്യമാണ്. യാതൊരു വ്യത്യാസവും അതിലില്ല. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന. ജസ്റ്റ് ഭഗവാൻ കർമ്മം നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഗുണം നോക്കിയിട്ടാണ് നമ്മളെ ബ്രാഹ്മണ, ക്ഷത്രിയർ, വൈശ്യർ എന്നുള്ളതൊക്കെ ആക്കിയിരിക്കുന്നത്. അല്ലാതെ അവര് നീചരല്ല. ആരും ജന്മം കൊണ്ട് നീചരായിട്ട് ജനിക്കുന്നില്ല. ഓക്കെ, 62 പറയുന്നു, തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത്. ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ അർജുന. ഏതു രീതിയിലും സർവഭാവേന എല്ലാം കൊണ്ടും ശരണം ചെയ്യൂ. പ്രസാദ പരാം ശാന്തി, എന്റെ പ്രസാദം കൊണ്ട് പരമശാന്തി നിനക്കുണ്ടാകും. സ്ഥാനം പ്രാപ്തിസി ശാശ്വതം, ശാശ്വതമായ സ്ഥാനവും നിനക്കുണ്ടാകും എന്ന് ഭഗവാൻ പറയുന്നു. എന്താണ്, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഈ കൺക്ലൂഷനുള്ള എല്ലാ ശ്ലോകങ്ങളും ഈക്വൽ ആണ്. എല്ലാം ഒരേപോലെ ഇമ്പോർട്ടന്റ് ആണ്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത്. തമേവ ശരണം ഗച്ഛ, അതുകൊണ്ട് നീ എന്നെ തന്നെ ശരണം പ്രാപിക്കൂ. സർവഭാവേന ഭാരത, എല്ലാം കൊണ്ടും നീ എന്നെ ശരണം പ്രാപിക്കൂ. ഭാരത അർജുന തത്പ്രസാദാത് പരാം ശാന്തി, അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇതിൽ കാണിച്ചിരിക്കുന്നത് രുദ്രപ്രതാപൻ എന്ന് പറഞ്ഞ മഹാരാജാവ് രഥയാത്രയുടെ സമയത്ത് ചൂലെടുത്ത് അടിച്ചു വാരുന്നതാണ്. എത്രത്തോളം നീചമായ പ്രവൃത്തിയാണ് നമ്മൾക്ക് മെറ്റീരിയൽ വേൾഡിലാണെങ്കിൽ ചൂലെടുത്ത് റോഡ് അടിച്ചു വാരുന്ന ജോലി ക്ലാസ് 4 എന്ന് നമ്മൾ പറയും. പക്ഷേ ഭഗവാന്റെ മുമ്പിലാകുമ്പോ അത് ഏറ്റവും പവിത്രമായ ജോലിയാണ്. ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും അതിന് ഫസ്റ്റ് പൊസിഷൻ തന്നെയാണ്. അതിന് സ്റ്റോറി ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് സമയമില്ല പറയാൻ. 18.63 പറയുന്നു, ഇതിതേ ജ്ഞാനമാഖ്യാതം. ഇനി കൺക്ലൂഷൻ ആണ്. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാർഗുഹ്യതരം മയാ വിമൃശ്യ ഇതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇനി ഇത്രയും ഞാൻ പറഞ്ഞു അർജുന, രഹസ്യമായിട്ടുള്ള ധാരാളം ജ്ഞാനം നിനക്ക് ഞാൻ ഇതുവരെ വിവരിച്ചു തന്നു. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം എല്ലാം നീ മനസ്സിലാക്കിയിട്ട് നിനക്ക് എന്താ തോന്നുന്നത് അത് ചെയ്യൂ. ഭഗവാൻ ഒരിക്കലും നമ്മളെ പ്രഷറൈസ് ചെയ്യില്ല. നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ ഉണ്ട് ഭഗവാൻ, എങ്കിലും നമ്മളുടെ കയ്യോ കാലോ ഭഗവാൻ കൺട്രോൾ ചെയ്യില്ല. ഭഗവാൻ ഒരു ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആത്മാവിനെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. ശരീരത്തിന് ഒരു ഫ്രീഡം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു അച്ഛൻ 5 രൂപ അല്ലെങ്കിൽ 10 രൂപ എടുത്തിട്ട് കുട്ടിക്ക് കൊടുക്കണോ, കുട്ടി പോയിട്ട് ഒരു ടോഫി വാങ്ങിച്ചു വരികയാണെങ്കിൽ അച്ഛൻ ഹാപ്പി. അതേസമയം അതുകൊണ്ട് ഒരു സിഗരറ്റ് വാങ്ങിച്ചാലോ, അതുപോലെ ഒരു ഫ്രീഡം എന്ന് പറയുന്നതാണ് ഭഗവാൻ നമ്മൾക്ക് തരുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് മാന്യമായിട്ട് കറപ്ഷൻ ഒന്നുമില്ലാതെ ഇതുവരെ ഭഗവാൻ പറഞ്ഞു എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത്, അതെല്ലാം അനുസരിച്ചിട്ട് വേണം നമ്മൾ മുൻപോട്ട് പോകാൻ. ഭഗവത്ഗീതക്കോ നമ്മൾ ഏകദേശം എല്ലാ ലെസൺസും പഠിച്ചു കഴിഞ്ഞു. അതനുസരിച്ച് വേണം നമ്മൾ ഇനി മുൻപോട്ട് പോകാൻ. അതല്ലെങ്കിൽ ആരായിട്ട് മാറും? നമ്മൾ ഭഗവാനെ അനുസരിക്കാത്തവരായി മാറും. ഭഗവാനെ അനുസരിക്കാത്തവർക്ക് എന്താ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്?
നാശമാണ് ഫലം. അതേസമയം കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുക. ഇനി അർജുനൻ എന്താ ചെയ്യുന്നത്? എഴുന്നേറ്റ് നിന്നു, യുദ്ധം ചെയ്യാനായിട്ട് അമ്പെടുത്തു. എന്നിട്ട് അർജുനൻ പറയുന്നു കൃഷ്ണനോട്, കാല് തൊട്ട് തൊഴുതതിനു ശേഷം കരിഷ്യേ വചനം തവ എന്ന് പറയുന്നു. നീ പറയുന്നതാണ് ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നു. ഇത് നമ്മൾ 9.34 പഠിച്ചതാണ്. റിപ്പീറ്റ് ആണ് ഭഗവാൻ ചെയ്യുന്നത്. 18.65 മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു, എപ്പോഴും എന്നെ മനസ്സുകൊണ്ട് ആലോചിക്കുക, ഓർക്കുക. മദ്ഭക്തോ, എന്റെ ഭക്തനാവുക. മതിയാജി, എന്നെ തന്നെ ആരാധിക്കുക, പ്രണമിക്കുക. മാം നമസ്കുരു, എന്നെ തന്നെ നമസ്കരിക്കുക. മാമേ വൈശ്യസി സത്യം തേ, ഞാനിത് സത്യമായിട്ടാ പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ഭഗവാൻ നമ്മളോട് സത്യം ചെയ്യുകയാണ്. സത്യം തേ പ്രതിജാനെ പ്രിയോസിമേ, നീ എനിക്ക് അത്യധികം പ്രിയപ്പെട്ടവനാണ് അർജുന, അതുകൊണ്ട് നിശ്ചയമായും ഞാനിത് സത്യമാണ് പറയുന്നത്. നിനക്ക് എന്നെ തന്നെ പ്രാപിക്കാം. ഭഗവാൻ എത്രമാത്രം ദയാലുവാണ്, കരുണയുള്ളവനാണ് എന്ന് ഒന്നാലോചിച്ചു നോക്കൂ. സത്യം എന്ന് പറയുന്നു. നമ്മൾക്ക് കേൾക്കാനുള്ള മനസ്സ് മാത്രം മതി, ഭഗവാന്റെ അടുത്ത് നമസ്കരിക്കാനുള്ള മനസ്സ് മാത്രം മതി നമുക്ക്. ഭഗവാൻ അത്രത്തോളം അടുത്ത് വന്നിട്ട് നമ്മളോട് പറയാണ്, മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു, മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, സത്യം എന്ന് പറയുന്നു. എന്തെന്നാൽ നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ പറയുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇനി ഭഗവാൻ പറയുന്നു, ഇത്രയും നേരം ഞാൻ പറഞ്ഞു കഴിഞ്ഞത് അർജുന, നിനക്കൊന്നും മനസ്സിലായിട്ടില്ല, ഒന്നും നിനക്ക് ആലോചിക്കാനുള്ള കഴിവില്ലെങ്കിൽ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ ധർമ്മങ്ങളെയും നീ പരിത്യജിച്ചിട്ട് മാമേകം ശരണം വ്രജ, എന്നെ മാത്രം ശരണം പ്രാപിക്കുക. അത് മാത്രം ആലോചിക്കൂ, നീ എന്റെ ശരണം പ്രാപിക്കാൻ മാത്രം. അഹം ത്വാം സർവപാപേഭ്യോ, നിനക്ക് ഞാൻ എല്ലാ പാപത്തിൽ നിന്നും മോക്ഷയിഷ്യാമി, ഞാൻ മോചിപ്പിക്കുന്നു. മാ ശുച, ഡോണ്ട് വറി, പേടിക്കണ്ട എന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഒരു ശ്ലോകത്തിന്റെ ആ ഒരു പവർ എന്ന് പറയുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച, സർവധർമ്മങ്ങളെയും ത്യജിച്ചുകൊണ്ട് എന്നിൽ തന്നെ ശരണം തേടുക. എന്ത് തന്നെ പറഞ്ഞതാണെങ്കിലും എന്തും മറന്നു കളഞ്ഞോളൂ, ശരണം പ്രാപിക്കുന്നത് മാത്രം നീ ഓർക്കൂ. അഹം ത്വാം, ഞാൻ അതുകൊണ്ട് സർവ പാപങ്ങളിൽ നിന്നും നിനക്ക് മോചനമാണ് തരുന്നത്, മോചിപ്പിക്കാം. മോക്ഷയിഷ്യാമി മാ ശുച, ഡോണ്ട് വറി എന്ന് പറയുന്നു. നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ട് നമ്മളോട് ഡോണ്ട് വറി, സാരമില്ലടാ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്തുമാത്രം ഒരു ഹാപ്പിനെസ്സും ഒരു കംഫേർട്ടായിരിക്കും നമ്മൾ ഫീൽ ചെയ്യുന്നത്. അത് ഭഗവാൻ ഓൾവേസ് നമ്മളുടെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്. മാശുച്ച എന്ന് പറയുന്നുണ്ട്. എന്താ ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുക. മോക്ഷയിഷ്യാമി മാശുച്ച, എന്തിൽ നിന്നും? സർവ പാപങ്ങളിൽ നിന്നും. എന്തുകൊണ്ട് ആ പാപങ്ങളിൽ നിന്ന് മോചനം എന്ന് രേണുമാതാജി പാടിയതിലും അത് തന്നെയായിരുന്നു. പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടുമ്പോൾ നമ്മൾക്ക് വൈകുണ്ഠ പദപ്രാപ്തി അല്ലെങ്കിൽ ഗോലോക പദപ്രാപ്തി. പാപങ്ങൾ കൊണ്ട് നമ്മൾക്ക് മെറ്റീരിയൽ വേൾഡിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പൊ ഈ പാപങ്ങളൊക്കെ നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള പാപങ്ങളൊക്കെ തീരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുമാത്രം ജന്മം നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. പക്ഷെ ഭഗവാൻ പറയുന്നു, ജസ്റ്റ് ഒരു സറണ്ടർ കൊണ്ട് മാത്രം നിനക്ക് ഞാൻ എല്ലാത്തിൽ നിന്നും മോചിപ്പിക്കാം. നമ്മളുടെ ഫെയ്റ്റ് തന്നെ മാറിക്കഴിഞ്ഞു. അതല്ലെങ്കിലോ നമ്മൾ നരകത്തിൽ പോയി എത്ര വർഷം കിടക്കേണ്ടി വരും നമ്മൾക്ക് അറിയില്ല. പക്ഷെ ജസ്റ്റ് ഭഗവാനെ, ഞാൻ നിന്റെ കാലത്തിലെ ശരണം പ്രാപിക്കുന്നു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. വേർഡ് മതി ഭഗവാൻ നമ്മളെ രക്ഷിക്കാൻ. ഓക്കെ, യൈദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിദാസ്യതി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയഃ. ഇനി ഇത്രയും നേരം പരമരഹസ്യമായ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. ആരാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്? എന്റെ ഭക്തനെ ഉപദേശിക്കുന്നത്. അയാൾക്ക് ഭക്തി എന്ന് പറയുന്നതും ഭക്തി സർവീസ് എന്ന് പറയുന്നതും സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ അറിവുള്ളത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത്. ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും സഹോദരനാണെങ്കിലും നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. അങ്ങനെയല്ലാത്തവൻ നമ്മള് നല്ലൊരു അമ്മയല്ല, നല്ലൊരു അച്ഛനല്ല, നല്ലൊരു ഗുരുവുമല്ല. ഭഗവത്ഗീതയെ പറ്റി പഠിപ്പിക്കാത്തവന്
ഒരു നല്ല ഗുരുവേ അല്ല. ജയിതം പരമം ഗുഹ്യം. ഇത്രയും സീക്രട്ട് ആയിട്ടുള്ള ഈ ജ്ഞാനം എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ഭക്തന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ആ ഭക്തന്മാരുടെ അടുത്ത് പോയിട്ട് നമ്മൾ ഡിബേറ്റ് തർക്കം ചെയ്യരുത്. ഭക്തരുടെ ഇടയിൽ മാത്രം നമ്മൾ സംസാരിക്കുക. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് ഷുവർ ടിക്കറ്റ് ആണ്. നചതസ്മാൻ മനുഷ്യേഷു, ഈ ചെയ്യുന്ന ആളെക്കാളും ഇഷ്ടമായിട്ട് എനിക്ക് വേറൊരു ആളില്ല, ഭക്തനില്ല, ദാസനില്ല എന്ന് പറയുന്നു ഭഗവാൻ. നചതസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃതമഃ. ഇങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ, ഭൃത്യൻ എന്ന് തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നു. നമ്മളെ ഭഗവാന്റെ വേഴ്സ് നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഭക്തന് പറഞ്ഞു കൊടുക്കുന്ന ആളെക്കാൾ പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിലുള്ള മറ്റൊരാളില്ല. ഭവിതാനശമേ തസ്മാത്, ഇനി ഉണ്ടാവുകയുമില്ല. അന്യ പ്രിയതരോ ഭുവി, ഈ ഭൂമിയിൽ ഇത്രത്തോളം എനിക്ക് ഇഷ്ടമുള്ളതായിട്ട് വേറൊരാളില്ല. ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നവനേക്കാളും ഇഷ്ടമുള്ള ഒരാളിനി ഉണ്ടാകുകയുമില്ല. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, നചതസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃതമഃ ഭവിത നചമേ തസ്മാത് അന്യ പ്രിയതരോ ഭുവി. ഭാവിയിൽ ഇനി ഉണ്ടാവുകയുമില്ല. ഓക്കെ, സോറി, ഹാങ് ആയി ഫോൺ. ഒരു സെക്കൻഡ്. സോറി. ഓക്കെ, നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. നമ്മൾ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? ബുദ്ധി കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിച്ചു കൊണ്ടാണ് ഇരുന്നത്. അപ്പൊ ഭഗവാന് ഏറ്റവും ഇഷ്ടമാണ് ഭഗവത്ഗീത പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. ഇതിനേക്കാളും പ്രിയമായിട്ട് ഭഗവാന് വേറൊരു ആളില്ല. നമ്മളിപ്പോ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം, കോൺവെർസേഷൻ ആയിരുന്നു ഇത്ര നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ്. നമ്മള് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞു. ഓക്കെ, കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കൃഷ്ണൻ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ അർജുന? ഒക്കെ മാറിയില്ലേ നിന്റെ ഡൗട്ട്സ് എന്ന് പറയുന്നു. അപ്പൊ അർജുനൻ പറയുന്നു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത. അച്യുത എന്ന് പറഞ്ഞാൽ ച്യുതിയില്ലാത്തവൻ, യാതൊരു കുറ്റവുമില്ലാത്തവൻ, ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ. ഭഗവാൻ ഒരിക്കലും ഭക്തർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഭഗവാൻ ഒരു താമസവും വരുത്തില്ല. എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചുവിട്ട് ഭഗവാന്റെ കരുണ കൊണ്ട് ദേശമേവാനുകമ്പാർത്തമഹം ജ്ഞാനജം തമഹ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അനുകമ്പ കൊണ്ടാണ് ഭഗവാൻ നമ്മുടെ ഉള്ളില് ജ്ഞാനദീപം കൊളുത്തുന്നത്. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. കരിഷ്യേ വചനം തവ, ഇനി നീ പറയുന്നതാണ് ഞാൻ ചെയ്യുക. കരിഷ്യേ വചനം തവ എന്ന് പറഞ്ഞിരിക്കുന്നു അർജുനൻ. എന്നിട്ട് ശരണം പ്രാപിച്ചിരിക്കുന്നു. ഇനി ലാസ്റ്റ് 4 ശ്ലോകാസ് ആണ്. അപ്പൊ സഞ്ജയൻ പറയുന്നു, സഞ്ജയനാണ് റൂമിനകത്തിരുന്ന് ധൃതരാഷ്ട്രർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. വ്യാസ ശിഷ്യനായതുകൊണ്ടാണ് സഞ്ജയന് ദിവ്യദൃഷ്ടി കിട്ടിയത്. അപ്പൊ അതെല്ലാം അനുസരിച്ച് ധൃതരാഷ്ട്രോട് ഓപ്പൺ ആയിട്ട് ആരാണ് ജയിക്കുക എന്നുള്ളത് ഓപ്പൺ ആയിട്ട് യാതൊരു പേടിയും കൂടാതെ സഞ്ജയൻ പറയാൻ പോണു. ഇപ്രകാരം മഹാത്മാക്കളായുള്ള കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. മഹാരാജാവിനോട് പറയുകയാണ്, അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കൊൾമയർ കൊള്ളിക്കുന്നു, രോമാഞ്ചം വരുന്നു എന്ന് പറയുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു. രാജാവേ, എനിക്കിത് ഓർക്കും തോറും എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നു. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതമഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വണ്ടറായിട്ടിരിക്കുന്നു. ഇപ്പോഴും ആ ഒരു വിശ്വരൂപ ദർശനം കഴിഞ്ഞതിന്റെ വണ്ടർ മാറിയിട്ടില്ല. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു എന്ന് ധൃതരാഷ്ട്രരോട് പറയുന്നു. ധൃതരാഷ്ട്രർക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ? യാതൊരു ചേഞ്ചും ഇല്ല. ഇത്രയും കേട്ടതിന് ശേഷവും
യാതൊരു ചേഞ്ചും ഇല്ല. എന്നിട്ട് ലാസ്റ്റ് ആരാണ് ജയിക്കുക എന്നുള്ളത് തല കൊയ്യുമോ എന്ന് പോലും നോക്കാതെ രാജാവിനോട് പറയുകയാണ് സഞ്ജയൻ. ലാസ്റ്റ് ശ്ലോകമാണ്, ഫസ്റ്റ് ശ്ലോകം ധൃതരാഷ്ട്രർ തുടങ്ങിയതാണ്. ലാസ്റ്റ് ശ്ലോകം യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതൃധ്രുവാനീതിർ മതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് രാജാവേ ഐശ്വര്യവും. തത്ര ശ്രീർ വിജയം ഭൂതി ധ്രുവാൻ നീതി മതി. ഇത്രയും കാര്യങ്ങൾ ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ലാസ്റ്റ് സഞ്ജയൻ പറയുന്നു പാണ്ഡവരുടെ സൈഡിലാണ് വില്ലാളി വീരനായ അർജുനനും യോഗേശ്വരനായ കൃഷ്ണനും ഉള്ളത്. അതുകൊണ്ട് അവിടെയാണ് വിജയമുള്ളത് എന്ന് ഓപ്പൺ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഡിക്ലയർ ചെയ്തിരിക്കുന്നു സഞ്ജയൻ യാതൊരു ഭയവും കൂടാതെ. എത്ര യോഗേശ്വര കൃഷ്ണോ ഇത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതൃധ്രുവാനീതിർ മതിർമമ. ഓക്കെ, ഇതാണ് ലാസ്റ്റ് ശ്ലോകം ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ എന്തുകൊണ്ടാണ് ഗീത പഠിച്ചത് എന്നുള്ളത് ആദ്യത്തെ ദിവസം നമ്മൾ ഗീതാമഹാത്മ്യം ഡിസ്കസ് ചെയ്തു. ശങ്കരാചാര്യരാണ് ഗീതാമഹാത്മ്യം എഴുതിയിരിക്കുന്നത്. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടേ പ്രേതപുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിത. ആരാണോ ഗീതാശാസ്ത്രം ഇതം പുണ്യം, ഇത്ര പുണ്യമായിട്ടുള്ള ഗീതാശാസ്ത്രം പഠിക്കുന്നത്, വിഷ്ണു പദമവാപ്നോതി, വിഷ്ണു ലോകത്തിൽ തന്നെ വിഷ്ണുവിന്റെ പദം തന്നെ പോകുന്നു. എങ്ങനെ? ഭയശോകാദിവർജിത, ഭയവും ശോകവും എല്ലാം അതിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. എന്നിട്ട് രണ്ടാമത്തേത് ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതിയതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. നൈവ സന്ധിഹി പാപാനി, പാപം എന്നുള്ളത് ഉണ്ടാവുകയില്ല, മാത്രമല്ല പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ളത് തീരുകയും ചെയ്യുന്നു. മൂന്നാമത്തേത് മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃതീതാംഭസി സ്നാനം സംസാര മലനാശനം. ശരീരത്തിന്റെ, മനുഷ്യരുടെ പ്രതിദിന സ്ഥാനം ശരീരത്തിലെ അഴുക്കു നീക്കുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലം സകൃത് ഗീതാംഭസി സ്നാനം, ഗീത അമൃതമാണ്, അതിന്റെ സ്നാനമാണെങ്കിലോ സംസാര മലനാശനം, സംസാരമലത്തെ അത് നശിപ്പിക്കുന്നു. ഗീത സുഗീത കർത്തവ്യ ഹിമന്യേ ശാസ്ത്ര വിസ്തരെ. ഗീതയാകുന്ന സുഗീതയാകുന്ന ഗീത നമ്മളുടെ കയ്യിലുള്ളപ്പോൾ കിം അന്യേ, അന്യമായിട്ടുള്ള ശാസ്ത്രങ്ങൾ എന്തിനാണ്? യാ സ്വയം പത്മനാഭസ്യ മുഖപത്മ വിനിസൃത. ഇത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്നും നിർഗമിച്ചിട്ടുള്ളതാണ് എന്ന് ശങ്കരാചാര്യര് പറയുന്നു. ഭാരതാമൃത സർവസ്വം, മഹാഭാരതത്തിന്റെ അമൃതാണിത്, സർവസ്വമാണിത്. വിഷ്ണോർവക്രാദ്വിനിസൃതം, മഹാവിഷ്ണുവിന്റെ മുഖത്തിൽ നിന്നും മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഗീത. ഗംഗോദകം പീത്വ, ഗീതയാകുന്ന ഗംഗാജലം കുടിച്ചാൽ പുനർജന്മന വിദ്യതേ. ഗംഗയാകുന്ന ജലം എവിടെന്നാ വന്നത്? ഭഗവാന്റെ കാല് കഴുകിയ വെള്ളമാണ്, വാമനമൂർത്തിയുടെ കാല് കഴുകിയ വെള്ളമാണ് ഗംഗ എന്ന് പറയുന്നത്. ഗീതാ ഗംഗോദകം, ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള അമൃതമാണ് ഗംഗാജലം. അത് കുടിച്ചാൽ നമുക്ക് പുനർജന്മം ഉണ്ടാകുകയില്ല. ഏകം ശാസ്ത്രം ദേവകി പുത്രഗീതം, ഒരേ ഒരു ശാസ്ത്രമാണുള്ളത്, ദേവകി പുത്രൻ പറഞ്ഞിട്ടുള്ള ഗീത. ഏകോ ദേവോ ദേവകി പുത്രേവ, ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ, ദേവകി പുത്രനായിട്ടുള്ള ഭഗവാനാണ്, അത് കൃഷ്ണനാണ്. ഏകോ മന്ത്ര സസ്യനാമാന്യാനി, ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ, ഭഗവാന്റെ നാമം മാത്രം. കർമാപ്യേകം സസ്യദേവസ്യ സേവ, ഒരേ ഒരു കർമ്മമാണ് ഭഗവാന്റെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഒരേ ഒരു ശാസ്ത്രം, കൃഷ്ണൻ ഉപദേശിച്ച ഗീത, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം അവന്റെ നാമവും, ഒരേ ഒരു കർമ്മം അവന്റെ സേവയുമാകുന്നു. ഓക്കെ, ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? ഭക്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഭാഗവതം എന്ന് പറയുന്നതും സെയിം, ഭക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എന്താണ് ഭഗവത്ഗീതയിൽ ലാസ്റ്റ് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നതാണ് സർവപാപ പ്രണാശനം. പ്രണാമോ ദുഃഖശമനം, ആരാണോ ഇതിനെ പ്രണമിക്കുന്നത് അവരുടെ ദുഃഖശമനമാണ്. തം നമാമി ഹരിംഹരം, ആ ഹരിയെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാഗവതം അവസാനിക്കുന്നത്. ഇന്ന് നമ്മൾ എന്ത് കണ്ടു? ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമ്മളുടെ പാപഫലങ്ങൾ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശിച്ച, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ ഞാൻ മോചിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിന്ന് ഭഗവത്ഗീത എൻഡ് ചെയ്യുന്നത്. 18ാമത്തെ അധ്യായം വായിച്ചത് കൊണ്ടുള്ള ഫലം എന്താണ്? അതും കൂടി കേട്ടിട്ട് നമ്മൾക്ക് കൺക്ലൂഡ് ചെയ്യാം. അപ്പം ഒരു ദിവസം ദേവേന്ദ്രൻ ഇരിക്കുന്നുണ്ടായിരുന്നു അമരാവതിയിലെ പത്നിയുടെ കൂടെ.
കൊട്ടാരത്തിൽ ഇരിക്കുകയായിരുന്നു, അമരാവതിയില് ശശി ദേവിയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരും ഗന്ധർവന്മാരൊക്കെ പാട്ട് പാടുന്നു, അപ്സരസുകൾ ഡാൻസ് ചെയ്യുന്നു, ഋഷിമാരൊക്കെ മന്ത്രം ചൊല്ലുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ട് എല്ലാവരും ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്ന ദേവേന്ദ്രൻ എന്ത് സംഭവിച്ചു? ഒരാള് വളരെ ഹാൻസം ആയിട്ടുള്ള ഒരു യൂത്ത് ആയിട്ടുള്ള ഒരാള് പെട്ടെന്ന് കയറി വന്നു. ഈ ആളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ലല്ലോ എന്ന് ദേവേന്ദ്രൻ വിചാരിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ദേവേന്ദ്രന്റെ തലയിലുണ്ടായിരുന്ന കിരീടം തപ്പുന്ന താഴെ വീണു. എന്ന് വെച്ചാൽ ദേവേന്ദ്രന്റെ അപ്പോസിഷൻ പോയി. അപ്പം ദേവേന്ദ്രൻ ഈ സിംഹാസനത്തിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. അപ്പം ഈ താഴെ വീണ കിരീടം എടുത്തുകൊണ്ട് ഋഷിമാരൊക്കെ എന്ത് ചെയ്തു? ഈ ആള് വന്നപ്പോഴേക്കും ഈ ആളുടെ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി ആളെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്കിയുള്ള അപ്സരസുകളും എല്ലാവരും ആളുടെ നേരെയായി ഡാൻസ് ഒക്കെ ചെയ്യുന്നത്. ദേവേന്ദ്രൻ എന്തൊക്കെയോ കുഴപ്പങ്ങൾ തോന്നിയിട്ട് ദേവേന്ദ്രൻ വേഗം ഓടിപ്പോയിട്ട് വൈകുണ്ഠത്തിൽ പോയി. വൈകുണ്ഠത്തിലെ ഭാഗ്യം കൊണ്ട് മഹാവിഷ്ണു അവിടെ ഉണ്ടായിരുന്നു. എന്താ സംഭവിച്ചത്? എന്റെ പൊസിഷൻ എങ്ങനെ പെട്ടെന്ന് പോയി? ഞാൻ ഇയാളെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. ദേവേന്ദ്രനാകാനുള്ള പൊസിഷനായിട്ട് എവിടെ നിന്നുണ്ടായി? ഇയാള് യാതൊരു ദാനമോ പുണ്യമോ ഒരു തീർത്ഥം കിണർ ഒഴിക്കുകയോ അതല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ദാനം ഒന്നും ചെയ്തതായിട്ട് എനിക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ മഹാവിഷ്ണു പറഞ്ഞു, അതാരാന്നറിയോ? അത് ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധാരണ മനുഷ്യനാണ്, ബ്രാഹ്മണനായിട്ടുള്ള ഒരു സാധാരണ ഒരു വ്യക്തിയാണ്. അയാൾ എന്ത് ചെയ്തു? ഓരോ ദിവസം 18ാമത്തെ അധ്യായം ഭഗവത്ഗീത 5 ശ്ലോകം വെച്ച് വായിച്ചു. എന്നിട്ട് 5 ശ്ലോകം വെച്ച് വായിച്ചിട്ട് 78 ശ്ലോകങ്ങളുള്ള 18ാമത്തെ അധ്യായം തീരുമ്പോഴേക്കും പിന്നെയും 5 ശ്ലോകം വെച്ച് വായിക്കും. അങ്ങനെ അയാളുടെ ഫുൾ ലൈഫ് അത് ചെയ്തു. അപ്പൊ അയാൾക്ക് എന്ത് പറ്റി? എല്ലാ ഫലങ്ങളും യജ്ഞ ദാന തപസ് എന്തൊക്കെയുണ്ടോ അതെല്ലാം അയാൾക്ക് കിട്ടി. ദേവേന്ദ്രനാകാനുള്ള പൊസിഷനായിട്ട് ഭഗവത്ഗീത വായനയിലൂടെ കിട്ടി. അതുകൊണ്ട് അയാള് ദേവേന്ദ്രനായി മാറിയത് എന്ന് പറഞ്ഞു. അപ്പൊ ദേവേന്ദ്രൻ ചോദിച്ചു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് ഭഗവാനി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നീയും ഭൂമിയിൽ പോയിട്ട് ഭഗവത്ഗീത 18ാമത്തെ അധ്യായം പഠിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞു. അപ്പൊ നിനക്ക് അത്യാവശ്യം ഭക്തി സേവനമെങ്കിലും എന്റെ ഇവിടെ വൈകുണ്ഠത്തിൽ നിന്ന് നിനക്ക് ഭക്തി ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ദേവേന്ദ്രൻ വന്നു. എവിടേക്കാ വന്നത്? ഗോദാവരി നദീ തീരത്തെ ആന്ധ്രയിലാണ് വന്നത്. അവിടെയാണ് കൂടുതൽ ബ്രാഹ്മണര് ഭഗവത്ഗീത സമയത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ വന്നു. എന്നിട്ടൊരു ഭഗവത്ഗീത പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ബ്രാഹ്മണന്റെ അടുത്ത് പോയിട്ട് നമസ്കരിച്ചിട്ട് 18ാമത്തെ അധ്യായം പഠിപ്പിച്ചു തരുവോ എന്ന് ചോദിച്ചു. എന്നിട്ട് 18ാമത്തെ അധ്യായം പഠിച്ചതിന് ശേഷം നന്നായിട്ട് ബൈഹാർട്ട് ചെയ്തതിന് ശേഷം വീണ്ടും വൈകുണ്ഠത്തിലേക്ക് വന്നു. എന്നിട്ട് എനിക്ക് ഇന്ദ്ര പദവിയും വേണ്ട, ഒന്നും വേണ്ട ഭഗവാനെ, എനിക്ക് നിന്റെ ഭക്തി മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ സേവിച്ചുകൊണ്ട് അവിടെ നിന്നു ഈ ദേവേന്ദ്രൻ. ഇതാണ് 18ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യം എന്ന് പറയുന്നത്. നമ്മൾ ഇന്നത്തോടെ ഭഗവത്ഗീത 18 അധ്യായങ്ങൾ നമ്മുടെ തീർന്നു കഴിഞ്ഞു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും പറയുക. ഹരേ കൃഷ്ണ. എന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്സ് അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതായിട്ടോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനൊരു മലയാളിയല്ല, അതിന്റെ എല്ലാ പ്രോബ്ലംസും എനിക്കുണ്ട്. ചില സമയത്ത് എനിക്ക് മലയാളം ചില വേർഡ്സ് എനിക്ക് വരികയില്ല. അങ്ങനെ പ്ലീസ് സോറി അതിന് വേണ്ടിയിട്ടൊക്കെ. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ചോദിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പറയുക. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജിയുടെ ക്ലാസ് വളരെ നന്നായിട്ടുണ്ട്. മാതാജിക്ക് മലയാളം അറിയത്തില്ല എന്നുള്ളത് ഞാൻ ഇപ്പം അറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, അറിയാം, പക്ഷെ മാതൃഭാഷയല്ല. ഓക്കെ ഓക്കെ മാതാജി, ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ? മാതാജി, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് രാധാ മാതാവാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഭഗവാന് അതുപോലെ തന്നെ 16,008 ഭാര്യമാരുണ്ട്. പക്ഷെ അതില് രാധാ മാതാവിനെ വിവാഹം കഴിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ്? രാധയെ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് ആര് പറഞ്ഞു? രാധയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. വൃന്ദാവനത്തിൽ വെച്ച് ബ്രഹ്മാവാണ് നടത്തി കൊടുത്തത്. പക്ഷെ അതല്ല നമ്മളുടെ സബ്ജക്റ്റ്. 16,008 ഭാര്യമാരുള്ള അതിലെ പത്മഹിഷിമാരെ എന്താന്ന് വെച്ചാല് രാധയും കൃഷ്ണനും രണ്ടല്ല, ജസ്റ്റ് ഒന്ന് തന്നെയാണ്. ഒരേ ആത്മാവ് എന്ന് പറയുന്ന രീതിയിലാണ് രാധയും കൃഷ്ണനും ഉള്ളത്. അപ്പം കൃഷ്ണന്റെ
ഓൺ ആയിട്ടുള്ള അന്തരംഗ ശക്തി, ആഹ്ലാദിനി ശക്തിയാണ് രാധ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളുടെ ബോഡിയിലുള്ള ഒരു ശക്തിയാണ് എന്നുണ്ടെന്ന് വെച്ചാല് അത് നമ്മുടെ ബോഡി തന്നെയല്ലേ, നമ്മളിൽ നിന്ന് വേറെ അല്ലല്ലോ. അതുകൊണ്ടാണ് രാധയും കൃഷ്ണനെയും വേറെ എന്ന് പറയാത്തത്. ഒരേ സോളാണ് അവർക്ക്, ഒരേ സോൾ. രാധ വിചാരിക്കുക എന്താ, കൃഷ്ണൻ എന്റെ ആത്മാവാണ്. കൃഷ്ണൻ എന്താ വിചാരിക്കുക, രാധ എന്റെ ആത്മാവാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കൃഷ്ണന്റെ ആഹ്ലാദിനി ശക്തിയാണ് രാധ എന്ന് പറയുന്നത്. കൃഷ്ണനിൽ നിന്ന് വേറെയല്ല രാധ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വൈഫ് എന്ന് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ ഓൺ ആയിട്ടുള്ള ശക്തിയാണ്. ഭഗവാനിൽ നിന്ന് വേറെയല്ല രാധ, ഒന്ന് തന്നെയാണ്. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. ഭാഗവതത്തില് രാധ എന്ന പേര് പറഞ്ഞിട്ടില്ല, ആരാധിത എന്ന പറഞ്ഞിരിക്കുന്നത്. രാധ എന്ന വേർഡ് ഒരു പ്രാവശ്യം പോലും പറഞ്ഞിട്ടില്ല ഭാഗവതത്തില്. ശുകദേവൻ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ്? ശുകദേവൻ രാധയുടെയും കൃഷ്ണന്റെയും പാരറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം ഗുരുവിന്റെ പേര് നമ്മള് നാവിലെടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം പോലും രാധ എന്ന് പൂർണ്ണമായിട്ട് അതില് പറഞ്ഞിട്ടില്ല ശുകദേവൻ. ഓക്കെ, ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. ഇന്നത്തോടെ നമ്മുടെ ഫസ്റ്റ് ലെവലിൽ നിന്ന് നിങ്ങൾ പ്രൊമോട്ട് ആയിരിക്കുകയാണ്. സെക്കൻഡ് ലെവലിലാണ്. സെക്കൻഡ് ലെവലിൽ വേറെ ടീച്ചേഴ്സ് എടുക്കുക. ഓക്കെ, പഠിക്കുക നന്നായിട്ട്. എല്ലാവരും സെക്കൻഡ് ലെവലിലേക്ക് ക്വിസ് ഒക്കെ ചെയ്ത് പോവുക. സെക്കൻഡ് ലെവലില് പഠിക്കുക നന്നായിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്നെങ്കിൽ ഇസ്കോണിൽ വരികയാണെങ്കിൽ മാതാജിയെ കാണാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. മാതാജി, എന്നെങ്കിലും ഇസ്കോണിൽ വരുവാണെങ്കിൽ മാതാജിയെ കാണാൻ പറ്റും. ഞാനവിടെ ഇസ്കോണിന്റെ അവിടെ മാംഗ്ലൂർ അല്ല താമസിക്കുന്നത്. ഇസ്കോൺ മാംഗ്ലൂരുവിൽ വന്നാലേ എന്നെ കാണാൻ പറ്റില്ല. ഞാൻ അവിടെ അല്ല താമസിക്കുന്നത്. ഞാൻ ഗൃഹസ്ഥാശ്രമിയാണ്. നിങ്ങളെ പോലെ തന്നെ ഫാമിലി ഒക്കെ ആയിട്ട് ജീവിക്കുകയാണ്. ശരി മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി, സെക്കൻഡ് ലെവലിനെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കോ? ഹരേ കൃഷ്ണ. സെക്കൻഡ് ലെവലില് എല്ലാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രേണു മാതാജി പറഞ്ഞോളൂ. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് എല്ലാരും ക്വിസ് അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങുക. അതിനുശേഷം നമുക്ക് ലെവൽ 2 ഇനി പോവേണ്ടതുണ്ട്. അതാകുമ്പോഴത്തേക്ക് ഇത് കുറച്ച് ശ്ലോകങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ലെവൽ 2 നമുക്ക് ഫുൾ ശ്ലോകാസ് എടുക്കുന്നുണ്ട്. അപ്പം അതെന്ന് വെച്ചാല് ആഴ്ചയിൽ 2 ദിവസത്തെ ക്ലാസ് ആണ്. 18 ആഴ്ചയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഹാഫ് ഫുൾ എടുക്കുന്നത് കൊണ്ട് പകുതി വെച്ചുള്ള ശ്ലോകം സാറ്റർഡേ സൺഡേ. ഇപ്പം 24 ശ്ലോകാസ് ആണെങ്കിൽ 12 എണ്ണം വെച്ച് കറക്റ്റ് എല്ലാ ശ്ലോകാസും പഠിപ്പിക്കുന്നതുകൊണ്ടാണ് നമുക്ക് സാറ്റർഡേ സൺഡേ മാത്രം വെച്ചിരിക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം ഞാനിപ്പോ ലിങ്ക് അയക്കാം സെക്കൻഡ് ലെവലിന്റെ. അപ്പം പ്രീ ഭക്തിശാസ്ത്രി എന്ന കോഴ്സിലാണ്, എല്ലാവരും ശ്രദ്ധിക്കുക, പ്രീ ഭക്തിശാസ്ത്രി കോഴ്സിലാണ് നമുക്ക് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. അതിന്റെ കൂടെ ഭക്തി സദാചാർ എന്നുള്ളൊരു കോഴ്സ് കൂടെ നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിലെന്ന് വെച്ചാൽ നമുക്ക് കിസ് ചെയ്യണ്ട. പിന്നെ ടെമ്പിളിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ പുറത്തുള്ള ശ്രീര പ്രഭുപാദരെ കുറിച്ച്, അതുപോലെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച്, നമ്മുടെ ദശാവതാരത്തിനെ കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് സദാചാർ കോഴ്സിൽ നമ്മൾക്ക് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പം അതിൽ ഭഗവത്ഗീതയായിട്ട് യാതൊരു കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നില്ല. ഭഗവത്ഗീതയെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ പ്രീ ഭക്തിശാസ്ത്രി കോഴ്സിൽ മാത്രമാണ്. അതിൽ ക്വിസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇടയ്ക്ക് എന്തെങ്കിലും അസൈൻമെന്റ്സ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ശ്ലോകാസ് പഠിക്കേണ്ടതായിട്ടും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാരും പ്രീ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ചേർന്നാൽ മാത്രമേ ദിവസത്തെ ക്ലാസ് ആണ് കേട്ടോ. ആഴ്ചയിൽ 1 ദിവസം മാത്രമേ നമുക്ക് സദാചാർ കോഴ്സ് എടുക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പ് ഞാൻ ലിങ്ക് അയക്കാം. ലിങ്ക് അയച്ചിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്തെങ്കിലും പറയാനുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? കംപ്ലീറ്റ് 18 അധ്യായങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു.
ഹരേ കൃഷ്ണ. ഹരേ ചെയ്ത് കഴിഞ്ഞോ 18 അധ്യായത്തിലെയും? ഹരേ കൃഷ്ണ. 18 അല്ല 17 എണ്ണത്തിലെയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് 17 അധ്യായത്തിന്റെ. ഓക്കെ, അപ്പൊ ഇനി 18 എണ്ണം കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് അതില് എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒന്നാമത്തെ ലെവൽ ക്വിസ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് രണ്ടാമത്തതിന്റെ എന്ന് വെച്ചാൽ സാറ്റർഡേ നമുക്ക് സെക്കൻഡ് ലെവലിന്റെ 4ാമത്തെ ചാപ്റ്റർ ഇപ്പൊ തുടങ്ങി കഴിഞ്ഞു. അവിടെ എന്താ ഫോർത്ത് ചാപ്റ്ററാണ് അവിടെ എടുക്കുന്നത്. അപ്പം ലെവൽ 1 നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലെവൽ 2വിന്റെ ക്വിസ് ചെയ്യാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കായേന വാചാ മനസേന്ദ്രിയർവാ യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി ഹരേ സമർപ്പയാമി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ. ഹരേ രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ രാമ ഹരേ. ഹരേ ഹരേ ഹരേ. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ. ഹരേ ഹരേ. ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ. ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ ഹരേ. കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ. ഹരേ ഹരേ ഹരേ. രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ. ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. സർവം ഹരേ കൃഷ്ണ. കൃഷ്ണാർപ്പണമസ്തു. സർവം പണമസ്തു. കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഹരേ കൃഷ്ണ. നിങ്ങൾ ആരും എന്താ പറയണ്ടേ, ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വിഷമിക്കണ്ട. ആർക്കെങ്കിലും ഈ ക്ലാസ്സിൽ തുടരുന്നുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത കോഴ്സ് 32ന്റെ ബാച്ച് സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്ക് ഞാൻ അല്ലെങ്കിൽ മിനി മാതാജി ആഡ് ചെയ്തോളാം നിങ്ങളെ. ഓക്കെ, അങ്ങനെ ക്ലാസ് പിന്നെ വിവർത്തനം വായിക്കാനും ശ്ലോകം വായിക്കാനും ഒക്കെ താല്പര്യമുള്ളവര് ഉറപ്പായിട്ടും പറയുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നിങ്ങളെ എല്ലാരെയും ആഡ് ചെയ്യുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രേണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു താങ്ക് മാതാജി. യു വെരി മച്ച്. താങ്ക് യു വെരി മച്ച്. എല്ലാ ഹരേ ദിവസവും കൃഷ്ണ. നിങ്ങൾ ഫുൾ ടൈം ഇരുന്നു ഫുള്ള് സപ്പോർട്ട് ചെയ്തു. ഹരേ കൃഷ്ണ ഞങ്ങളുടെ മാതാജി. രണ്ടുപേരുടെ സേവനമാണ് ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.